हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्ण माता जी। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो ओम विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। जय श्री श्री राधा गोविंद जी। ഇന്ന് അധ്യായം 3 നമ്മൾ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ അധ്യായത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള 5 കാരണങ്ങളെ കുറിച്ച് പറയുകയുണ്ടായി. രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ അതിനെയെല്ലാം ഖണ്ഡിച്ചുകൊണ്ട് യുദ്ധം ചെയ്യേണ്ടത് ആവശ്യമാണ് എന്ന് അർജുനനോട് ഭഗവാൻ സ്ഥിരീകരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒന്നാമത്തെ അധ്യായത്തിൽ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനന്റെ ആദ്യത്തെ കാരണം അനുകമ്പയായിരുന്നു. അവിടെ യുദ്ധക്കളത്തിൽ വന്നു അവരെല്ലാവരോടുമുള്ള അനുകമ്പ, അവരെല്ലാവരും മരിച്ചു പോകുമല്ലോ എന്നുള്ള ഒരു അനുകമ്പയായിരുന്നു അർജുനന്റെ മനസ്സിൽ. അതിന് ഭഗവാൻ ജ്ഞാനയോഗം ഉപദേശിക്കുന്നു. 11 മുതൽ 30 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ ആധ്യാത്മിക ജ്ഞാനം, സാഖ്യയോഗം, അതായത് നിങ്ങൾ ശരീരമല്ല ജീവാത്മാവാണ് എന്നുള്ള അറിവ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ആ യുദ്ധക്കളത്തിൽ അവരുടെ ശരീരങ്ങൾ മരിച്ചു വീഴുമ്പോഴും അതിനുള്ളിലുള്ള ജീവാത്മാവിന് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല എന്ന് ഭഗവാൻ അർജുനനെ അറിയിക്കുകയാണ്. രണ്ടാമതായി തന്റെ ബന്ധുമിത്രാദികൾ ഇല്ലാതെ തനിക്ക് ഈ ഭൗതികമായ സുഖഭോഗങ്ങൾ ആസ്വദിക്കാനുള്ള ആഗ്രഹമില്ല. അവരില്ലാതെ തനിക്ക് ഇവിടെയുള്ളതൊന്നും തന്നെ ആസ്വദിക്കാൻ തോന്നുന്നില്ല എന്ന് അർജുനൻ പറഞ്ഞതിനെ ഭഗവാൻ ഉപദേശിക്കുന്നത് ക്ഷത്രിയർക്ക് ലഭിച്ചിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹത്തെയാണ്. അതായത് കർമ്മം ചെയ്യുക വഴി, അവനവന്റെ കർത്തവ്യമായിട്ടുള്ള ആ യുദ്ധം അനുഷ്ഠിക്കുക വഴി ഒന്നുകിൽ മരിച്ചു വീഴുകയാണെങ്കിൽ ഉപരിലോകത്തിൽ പോയിട്ട് സന്തോഷം അനുഭവിക്കാം, അല്ല എന്നുണ്ടെങ്കിലോ ജയിക്കുകയാണെങ്കിൽ ഭൂമിയിൽ രാജ്യം ഭരിച്ചുകൊണ്ട് സന്തോഷം അനുഭവിക്കാം. രണ്ടായാലും ക്ഷത്രിയർക്ക് സന്തോഷിക്കുന്നതിന് കുറവൊന്നുമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. മൂന്നാമതായിട്ട് തന്റെ ബന്ധുക്കളെയും പിന്നെ തന്റെ ഗുരുജനങ്ങളെയും എല്ലാം വധിക്കുന്നത് പാപമല്ലേ എന്ന അർജുനന്റെ ചോദ്യം. അതിന് ഭഗവാൻ പറയുകയാണ്, യുദ്ധത്തിനായിക്കൊണ്ട് മാത്രം യുദ്ധം ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിഷ്കാമമായ കർമ്മത്തിലൂടെ, നിഷ്കാമമായിട്ടുള്ള ചിന്തകളിലൂടെ, അതായത് ആ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ, അതായത് അർജുനൻ യുദ്ധം ചെയ്യുന്നത് പ്രതികാരപൂർവമായിട്ടുള്ള ഒരു പ്രവൃത്തി അല്ലാതെ തന്റെ കടമയാണ്, കർത്തവ്യമാണ് എന്നുള്ള നിലയിൽ യുദ്ധം ചെയ്യുകയാണെങ്കിൽ ആരെയെല്ലാം വധിച്ചാലും അതിലൂടെ പാപകർമ്മങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നില്ല എന്ന് ഭഗവാൻ ഉപദേശിക്കുന്നു. അതും ജ്ഞാനയോഗമാണ്. നാലാമതായിട്ട് കുലക്ഷയം സംഭവിക്കുന്നത്, അതായത് കുടുംബത്തിലെ ജനങ്ങളെല്ലാം തന്നെ ഇല്ലാതാകുന്നു, അവർക്ക് സംസ്കാരം ചെയ്യാനായിട്ട് ആരും ഇല്ലാതാകുന്നു എന്നുള്ളതിനെ ഭഗവാൻ ഭക്തിയോഗത്തെ ഉപദേശിക്കുന്നു. ഭഗവത് അർപ്പിതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക വഴി നമ്മൾ ഭൗതികതയിൽ നിന്ന് നമുക്ക് ഉയരാനായിട്ട് സാധിക്കുന്നു. അതിനാണ് നിശ്ചയദാർഢ്യത്തോടു കൂടി ഭഗവാനാണ് എല്ലാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ അധപതനം സംഭവിക്കുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ അവസാനത്തെ ശ്ലോകങ്ങളിലൂടെ സ്ഥിതധീർമുനി, സ്ഥിതപ്രജ്ഞനായിട്ടുള്ള, അതായത് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കിയ, ശരീരബോധത്തിൽ നിന്ന് അവബോധം പരിശുദ്ധമായിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നെല്ലാം ഭഗവാൻ ഉപദേശിച്ചു. അങ്ങനെ ഭഗവാൻ അർജുനനോട് രണ്ടാമത്തെ അധ്യായത്തിൽ ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം ഇതെല്ലാം ഒരുമിച്ച് ഉപദേശിക്കുകയും അതിനോടൊപ്പം യുദ്ധം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ അർജുനന് സംശയമാകുന്നു എന്നാണ് ഈ അധ്യായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ത്യാഗവും കർമ്മവും സംബന്ധിച്ചുള്ള ഉപദേശങ്ങൾ. ഒരു സ്ഥലത്ത് ഭഗവാൻ പറയുന്നു കർമ്മത്തിന്റെ ഫലത്തെ ത്യജിക്കുക. വേറൊരു ദിക്കിൽ പറയുന്നു യുദ്ധം ചെയ്യാനും പറയുന്നു, കർമ്മത്തിന്റെ ഫലത്തെ ത്യജിക്കാനും പറയുന്നു. ഇതെല്ലാം അർജുനന് വിഷമമാകുന്നു. കൂടാതെ അർജുനൻ വിചാരിക്കുന്നത് ജ്ഞാനയോഗം പ്രാവർത്തികമാക്കാൻ ലളിതമല്ല എന്ന് വിചാരിക്കുന്നു. നിഷ്കാമ കർമ്മയോഗം അനുവർത്തിക്കുന്നതാണ് നല്ലത്. ഈ അധ്യായത്തിന്റെ ചുരുക്കമാണ് പറയുന്നത്. ഒരാൾ കർമ്മകാണ്ഡത്തിൽ നിന്നും കർമ്മയോഗത്തിലേക്ക് ഉയരണം എന്ന് ഭഗവാൻ പറയുന്നു ഈ അധ്യായത്തിൽ. അതുകൊണ്ട് ജ്ഞാനം സമ്പാദിച്ചുകൊണ്ട് നിഷ്കാമമായ കർമ്മയോഗം ചെയ്യുക. അതായത് യോഗം ഏത് യോഗമാണെങ്കിലും നമ്മൾ അത് അനുഷ്ഠിക്കണമെന്നുണ്ടെങ്കിൽ ജ്ഞാനം അത്യാവശ്യമാണ്. യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുക, ടു കണക്ട് ടു ഗോഡ് എന്നുള്ളതാണ് യോഗ എന്നുള്ളതിന്റെ അർത്ഥം. ഭഗവാനുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്ന ആ പ്രക്രിയകൾ, ഒരുപാട് പ്രക്രിയകൾ ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. ജ്ഞാനയോഗം, കർമ്മയോഗം, അഷ്ടാംഗയോഗം, ഹഠയോഗം, അങ്ങനെ ഷഡ്ചക്രയോഗം, ഭക്തിയോഗം, ഒരുപാട് യോഗങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ നമ്മളെ ഭഗവാനിലേക്ക് നമ്മളെ ബന്ധിപ്പിക്കുന്നു. ഏത് വഴിയിലൂടെ പോയാലും അവസാനം നമ്മൾ ഭക്തിയിലേക്ക് ചെന്ന് ചേരണം, എങ്കിൽ മാത്രമേ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കുന്ന പ്രക്രിയ. കാരണം നമ്മളിപ്പോൾ ശരീരബോധത്തിലായതുകൊണ്ട് നമ്മൾ ഈ ശാരീരികമായിട്ട്, ഈ ശരീരം ആരോടെല്ലാം കടപ്പെട്ടിരിക്കുന്നു, ആരുടേതായിട്ടെല്ലാം ബന്ധമുണ്ടോ അവരുമായിട്ടാണ് നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നത്. ശരീരം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്നില്ല. കാരണം ജീവാത്മാവിനാണ് ഭഗവാനുമായിട്ട് ബന്ധമുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കുന്നതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ജീവാത്മാവിന് നമ്മൾ ശരീരമല്ല ആത്മാവാണ് എന്ന് ഒരു വസ്തുത. രണ്ടാമതായിട്ട് ആ ആത്മാവിന് ഭഗവാനുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള അറിവ്. ഇത് രണ്ടും ജ്ഞാനമായിട്ട് നമ്മൾ കണക്കാക്കണം. അപ്പോൾ ശരീരബോധത്തിൽ നിന്ന് നമ്മൾ ഞാൻ ആത്മാവാണ് എന്നുള്ള തലത്തിലേക്ക് ഉയർന്ന് ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനുള്ള ആ അവസ്ഥയിൽ നമ്മൾ ആ ജ്ഞാനം കരസ്ഥമാക്കുന്നതോടുകൂടി, പക്ഷെ അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രം പോരാ, അതിന്റെ പ്രക്രിയകൾ നമ്മൾ പ്രാവർത്തികമാക്കണം. കാരണം ഞാൻ ശരീരമല്ല ആത്മാവാണ് എന്ന് മനസ്സിലാക്കി, പക്ഷെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനായിട്ട് ഈ ശരീരം ഉപയോഗിച്ച് നമ്മൾ പല കർമ്മങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ശരീരത്തെ പരിശുദ്ധമാക്കണം, മനസ്സിനെ പരിശുദ്ധമാക്കണം, അജ്ഞാനം കൊണ്ട് ആവരണമായിട്ടുള്ള ജീവാത്മാവിന്റെ അവബോധത്തെ പരിശുദ്ധമാക്കണം. അതിനുള്ള പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ ചെയ്യണം. അതെല്ലാം ഈ ശരീരം കൊണ്ട് നമ്മൾ ചെയ്യണം. അങ്ങനെ എങ്ങനെയാണത് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കുക. അതാണ് ജ്ഞാനവും ആ ജ്ഞാനത്തിന്റെ വിജ്ഞാനവും എന്ന് പറയുന്നത്. ജ്ഞാനം അറിവ് മാത്രമേ ആകുന്നുള്ളൂ. അത് നമ്മൾ ഈ ശരീരം കൊണ്ട് പ്രാവർത്തികമാക്കുമ്പോൾ അത് വിജ്ഞാനമായിട്ട് മാറുന്നു. അങ്ങനെ നിഷ്കാമ കർമ്മ യോഗത്തിലേക്ക് നമ്മൾ ഉയരണം. അതായത് പ്രതിഫലനം ഇല്ലാത്ത കർമ്മങ്ങൾ ചെയ്യുക, പ്രതിക്രിയകൾ ഇല്ലാത്ത കർമ്മങ്ങൾ ചെയ്യുക. അതുവഴി ശരീരം പരിശുദ്ധമാക്കാനും പിന്നെയോ അവബോധം പരിശുദ്ധമായി അതിൽ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനും നമ്മൾക്ക് സാധിക്കുന്നു. അങ്ങനെ കർമ്മകാണ്ഡത്തിൽ നിന്ന് കർമ്മയോഗത്തിലേക്ക്. കർമ്മകാണ്ഡം എന്ന് പറയുമ്പോൾ കാമ്യകർമ്മങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഫലം ഇച്ഛിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക. നമ്മൾ ഓരോരുത്തരും ശരീരബോധത്തിൽ ചെയ്യുന്ന പ്രവർത്തികൾ, അതിന്റെ ഫലം നമുക്ക് ശാരീരികമായിട്ട് അനുഭവിക്കാൻ, സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശരീരബോധത്തിൽ ഓരോരുത്തരും കർമ്മങ്ങൾ ചെയ്യുന്നത്. അതിനെയാണ് കർമ്മകാണ്ഡം എന്ന് പറയുന്നത്. ഈവൻ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതും നമുക്ക് ശ്രേയസ്കരമായിട്ടുള്ള ഒരു ശരീരം അല്ലെങ്കിൽ ഒരു ജീവിതം വീണ്ടും നമ്മൾ ഒരിക്കലും ഒരു എന്താണ് പറയുന്നത്, നമ്മൾ ഒരിക്കലും കഷ്ടത്തിലേക്ക് പോകാതിരിക്കാൻ, ശാരീരികമായിട്ട് അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ, നമ്മുടെ പണത്തിന് ബുദ്ധിമുട്ടൊന്നും വരാതിരിക്കാൻ, ഇങ്ങനെ പല കാര്യങ്ങൾക്കായിക്കൊണ്ട് നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നു. അതെല്ലാം തന്നെ കർമ്മകാണ്ഡമാണ്. കാരണം പ്രതിഫലം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ നിന്ന് നമ്മൾ ഉയരണം. നമ്മുടെ കർത്തവ്യം എന്ന നിലയിൽ നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അതാണ് നിഷ്കാമ കർമ്മം. ആ നിഷ്കാമ കർമ്മ യോഗമാകണമെന്നുണ്ടെങ്കിൽ അതിനെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക. യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ
കൂടാതെ കർമ്മകാണ്ഡത്തിൽ നിന്ന് കർമ്മയോഗത്തിലേക്ക്, സകാമ കർമ്മത്തിൽ നിന്ന് ആ കർമ്മത്തിന്റെ ഫലമെല്ലാം ഭഗവാൻ അർപ്പിക്കുന്ന ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ ഉയരണം. അതുകൊണ്ട് ജ്ഞാനം സമ്പാദിച്ച്, അറിവ് സമ്പാദിച്ചാൽ മാത്രം പോരാ, അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തണം. എങ്കിൽ മാത്രമേ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനുള്ള അവസരം ഉണ്ടാകുന്നുള്ളൂ. അങ്ങനെ ജ്ഞാനത്താൽ യോഗ്യത നേടിയെങ്കിൽ നിഷ്കാമ കർമ്മം ചെയ്യുക. അറിവ് കരസ്ഥമാക്കിയാൽ, കാരണം സാധാരണ സകാമ കർമ്മങ്ങൾ ചെയ്യുന്നത് നമ്മളെ ബന്ധനത്തിലാക്കുന്നു, ജീവാത്മാവിനെ ബന്ധനത്തിലാക്കുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് മോചനത്തിനുള്ള വഴി നമ്മൾ നോക്കണം. ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നമ്മൾ അനുസരിക്കുകയാണെങ്കിൽ അതാണ് നിഷ്കാമ കർമ്മ യോഗം എന്ന് നമ്മൾ പറയുന്നത്. കൂടാതെ ഒരാൾ പാപകർമ്മങ്ങൾ ചെയ്യാനായിട്ട് പ്രേരണ വരുന്നത് എങ്ങനെ, അതും ഭഗവാൻ പറയുന്നു. അത് കാമമാണ്. അതായത് പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ ഒരു ജീവാത്മാവിനെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ശരീരബോധത്തിലേക്ക് തള്ളിവിടുന്നത് ആ ജീവാത്മാവിന്റെ പല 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 ആഗ്രഹങ്ങളാണ്. നമ്മൾ ഓരോന്നും ഓരോ നിമിഷവും പലതും ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹങ്ങൾ നമ്മളെ ഈ ശരീരത്തിൽ തന്നെ ബന്ധനത്തിലാക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അധ്യായത്തിൽ ആ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കിക്കൊണ്ട് കർമ്മയോഗത്തിലൂടെ നിഷ്കാമ കർമ്മങ്ങൾ ചെയ്ത് ജീവാത്മാവിനെ പരിശുദ്ധനാക്കുന്നത് എങ്ങനെ, ആത്മജ്ഞാനം അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം, ഇതെല്ലാം നമ്മൾ പറയും. അതെല്ലാം ഉദ്ദേശിക്കുന്നത് ജീവാത്മാവിന്റെ അവബോധം അല്ലെങ്കിൽ കോൺഷ്യസ്നസ് പരിശുദ്ധമാക്കുക. അതുവഴി താൻ ആരാണ് എന്നുള്ള അറിവ് സമ്പാദിക്കാൻ സാധിക്കുന്നു ജീവാത്മാവിന്. താൻ ശരീരമല്ല, ആത്മാവാണ് എന്നുള്ള, ആധ്യാത്മികനാണ് എന്നുള്ള ആ ജ്ഞാനത്തിലേക്ക് ജീവാത്മാവിന് ഉയരാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ശരീരത്തിനുള്ളിലാണെങ്കിൽ തന്നെ ആ ജീവാത്മാവിന് പരിശുദ്ധനായി ആ ശരീരബോധം അലട്ടാതെയുള്ള ഒരു ജീവിതം നയിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കും. ഉദാഹരണം പറയുന്നത്, ഒരു തേങ്ങ, പച്ച തേങ്ങ ആ ചിരട്ടയുമായിട്ട് ഒട്ടി നിൽക്കുന്നു. അതാണ് ഇപ്പോൾ നമ്മുടെ ഒറ്റ അവസ്ഥ. ജീവാത്മാവ് ശരീരവുമായിട്ട് ചേർന്നിരിക്കുന്നു, ശരീരബോധത്തിലിരിക്കുന്നു. എന്നാൽ ആ തേങ്ങ ഉണങ്ങി കഴിയുമ്പോഴോ ചിരട്ടയ്ക്കുള്ളിലാണെങ്കിൽ കൂടെ ചിരട്ടയുമായിട്ട് ബന്ധപ്പെടുന്നില്ല. അതുപോലെ ശരീരത്തിനുള്ളിലാണെങ്കിലും പരിശുദ്ധനായി കഴിഞ്ഞാൽ, പരിശുദ്ധമായ അവബോധത്തിൽ ജീവാത്മാവ് ശരീരവുമായിട്ട് താദാത്മ്യം പ്രാപിക്കുന്നില്ല. താൻ സെപ്പറേറ്റ് ആണ്, താൻ വേറൊരു വ്യക്തിയാണ് എന്നുള്ള അവബോധം ഉണ്ടാകുന്നു. ആ അവസ്ഥയിൽ ശരീരം എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്താലും അത് ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. കാരണം ജീവാത്മാവ് ശരീരവുമായിട്ട് താദാത്മ്യം പ്രാപിക്കുന്നില്ല. എപ്പോഴാണ് ജീവാത്മാവിനെ കർമ്മഫലങ്ങൾ ബാധിക്കുന്നത്? എപ്പോൾ ജീവാത്മാവ് ശരീരവുമായി താദാത്മ്യം പ്രാപിച്ച് ശരീരം ചെയ്യുന്ന എല്ലാ കർമ്മത്തിന്റെയും ഫലങ്ങൾ താൻ അനുഭവിക്കുന്നു, സുഖദുഃഖങ്ങൾ തൻ്റെതാണ്, താനാണ് കർമ്മം ചെയ്യുന്നത് എന്നുള്ള ആ മിഥ്യ അഹംബോധം ഉള്ളപ്പോഴാണ് ശരീരം ചെയ്യുന്ന എല്ലാ കർമ്മത്തിന്റെയും ഫലം സുഖദുഃഖങ്ങളായിട്ട് ജീവാത്മാവ് അനുഭവിക്കുന്നത്. എന്നാൽ എപ്പോൾ ജീവാത്മാവിന് തന്റെ സ്വരൂപസ്ഥിതി തിരിച്ചു കിട്ടുന്നുവോ, ശരീരത്തിനുള്ളിലാണെങ്കിലും പരിശുദ്ധനാണ്. ഭഗവാൻ എങ്ങനെ സ്ഥിതി ചെയ്യുന്നു ശരീരത്തിനുള്ളിൽ പരിശുദ്ധനായിട്ട്? കാരണം ഭഗവാൻ ഭൗതികവുമായിട്ട് ഒന്നുമായിട്ടും താദാത്മ്യം പ്രാപിക്കുന്നില്ല. അതുപോലെ ജീവാത്മാവും പരിശുദ്ധനാകുന്ന അവസ്ഥയിൽ ജീവാത്മാവിന് ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. അപ്പോൾ അർജുനൻ, ഭഗവാൻ ഈ 3 കാര്യങ്ങളെ കുറിച്ചും പറഞ്ഞത് അർജുനന് കുറച്ച് വിഷമമാകുന്നു. അതുകൊണ്ട് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്, ഏതെങ്കിലും ഒരു ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യത്തെ കുറിച്ച് പറയൂ. എല്ലാം കൂടെ പറഞ്ഞിട്ട് എന്റെ ബുദ്ധിയെ അത് വ്യാമോഹിപ്പിക്കുന്നു എന്നാണ് അർജുനൻ പറയുന്നത്. അർജുനൻ കരുതുന്ന യഥാർത്ഥ ബുദ്ധി എന്തെന്നാൽ, തന്റെ ബുദ്ധി ഉപയോഗിക്കുന്നതിലൂടെ അവന്റെ എല്ലാ മ്ലേച്ഛമായ പ്രവർത്തനങ്ങളും ഒഴിവാക്കണം. അതിനാൽ യുദ്ധം ചെയ്യരുത്. എന്നിട്ടും കൃഷ്ണൻ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. അപ്പോൾ പരസ്പര വിരുദ്ധമായ നിർദ്ദേശം വ്യക്തമാക്കുന്നതിനുള്ള അർജുനന്റെ ചോദ്യത്തോടെ അധ്യായം 3 ആരംഭിക്കുന്നു. ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നു എങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പോൾ ഭഗവാൻ നേരത്തെ പറഞ്ഞു, കർമ്മം
ചെയ്യുന്നതിനേക്കാൾ, കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധിയോടുകൂടി, അതായത് ബുദ്ധിയോഗത്തോടുകൂടി ഭക്തിയോഗത്തോടുകൂടി ഭഗവത് അർപ്പിതമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഭഗവത് അർപ്പിതമായിട്ടുള്ള കർമ്മം എന്ന് അർജുനൻ വിചാരിക്കുന്നത് എല്ലാം ഉപേക്ഷിച്ച് ഒരു സന്യാസിയെ പോലെ തന്റെ കർത്തവ്യങ്ങളെല്ലാം ഉപേക്ഷിക്കുക എന്നാണ് അർജുനൻ വിചാരിച്ചത്. അതല്ലേ ഭഗവാന്റെ സേവകൾ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കുന്നത് ഭക്തന്മാർ അങ്ങനെയാണ്, ഗൃഹമെല്ലാം ഉപേക്ഷിച്ച് എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ച് ഭഗവാന്റെ സേവയ്ക്ക് ഇറങ്ങുന്നു. അതുപോലെ പക്ഷെ ഭഗവാൻ ഇവിടെ പറയുന്നു കർമ്മം ചെയ്യാനും വീണ്ടും യുദ്ധം ചെയ്യാനും പ്രേരിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് ശരിയാകില്ലല്ലോ എന്ന അർജുനന്റെ ചോദ്യം. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവമേ തദേകം വദ നിശ്ചിത്യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥമുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധിയെ അമ്പരപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരം എന്ത് എന്ന് തീർത്ത് പറഞ്ഞു തരിക. അപ്പോൾ ഏതെങ്കിലും ഒരു വഴി പറഞ്ഞു തരിക. ഒരുപാട് വഴികൾ പറയുമ്പോൾ എനിക്ക് കഷ്ടമാകുന്നുണ്ട്. ഏതെങ്കിലും ശ്രേയസ്കരമായിട്ടുള്ള ഒരു വഴി പറഞ്ഞു തരിക എന്നാണ് അർജുനന്റെ ചോദ്യം. അപ്പോൾ ഭഗവാൻ അതിനു വേണ്ടിയിട്ട് നിഷ്കാമ കർമ്മയോഗത്തെ ഉപദേശിക്കുകയാണ്. ഇനി ഈ അധ്യായം മുതൽ 3, 4, 5 അധ്യായങ്ങളിലൂടെ ഭഗവാൻ കർമ്മം, എങ്ങനെയെല്ലാം കർമ്മം ചെയ്യാൻ സാധിക്കും, കർമ്മം എന്നാൽ അതിന്റെ രഹസ്യം എന്താണ്, കർമ്മത്തിന്റെ രഹസ്യം നമ്മൾക്ക് മനസ്സിലായാൽ മാത്രമേ നമ്മൾ ഇവിടെ ക്ലേശങ്ങളെല്ലാം അനുഭവിക്കുന്നതിന്റെ രഹസ്യം എന്താ എന്ന് മനസ്സിലാക്കുകയുള്ളൂ. കർമ്മം എന്നുള്ളത് അത്രമാത്രം കുടഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഒരു പ്രശ്നമാണ്. കാരണം കർമ്മത്തെക്കുറിച്ച് നമ്മൾ ശരിയായിട്ട് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ആ കർമ്മം നമ്മളെ ബന്ധിപ്പിക്കുന്നത്. കൂടാതെ കർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ ശാരീരികമായിട്ട് നമ്മുടെ കൈകൾ കൊണ്ട് ചെയ്യുന്ന കർമ്മം മാത്രമല്ല, ശരീര വാങ് മന എന്ന്, മനബുദ്ധി എന്ന് ഭഗവാൻ 18ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. അവയെ ഇങ്ങനെ പരിശുദ്ധമാക്കണമെന്ന്. ശരീരം കൊണ്ട് ചെയ്യുന്ന തപസ്, വാക്കുകൾ കൊണ്ട് ചെയ്യുന്ന തപസ്, മാനസികമായിട്ടുള്ള തപസ്, അതായത് അവയെ എല്ലാം നമ്മൾ പരിശുദ്ധമാക്കണം. മനസ്സും നമ്മൾ പരിശുദ്ധമാക്കണം. കാരണം മനസ്സാണ് ചിന്തകൾക്ക് തുടക്കമിടുന്നത്. ചിന്തിക്കുന്നത് മനസ്സാണ്. ആ ചിന്തകളാണ് പിന്നീട് പ്രവൃത്തിയായിട്ട് രൂപമെടുക്കുന്നത്. അതുകൊണ്ട് മനസ്സിനെ പരിശുദ്ധമാക്കണം. കൂടാതെ നമ്മുടെ കർമ്മ ഇന്ദ്രിയങ്ങളെ പരിശുദ്ധമാക്കണം. കൂടാതെ വാക്കുകളും അതിന് ഈ കലികാലത്ത് എന്നാവണമില്ല, വാക്കുകളും അതിന്റെ കർമ്മഫലങ്ങളെ ഉളവാക്കുന്നു. അതുകൊണ്ട് എല്ലാം തന്നെ നമ്മൾ പരിശുദ്ധമാക്കേണ്ടതുണ്ട്. എല്ലാ ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കേണ്ടതുണ്ട്. അതെല്ലാം തന്നെ കർമ്മത്തെ ഉളവാക്കുന്നു, കർമ്മഫലത്തെ ഉളവാക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ അധ്യായം മുതൽക്ക് 3 അധ്യായത്തിലൂടെ ഭഗവാൻ ആ കർമ്മങ്ങളുടെ രഹസ്യത്തെ കുറിച്ച് പറഞ്ഞു തരികയാണ്. ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠ പുരാ പ്രോക്താ മയാ നഘാ ജ്ഞാനയോഗേന സാഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ഭഗവാൻ പറഞ്ഞു, പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവപാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ 2 കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നത് എന്ന് ഞാൻ മുൻപ് പറഞ്ഞുവല്ലോ. 2 വിധത്തിലുള്ള കൂട്ടരുണ്ട്. ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ പരിശ്രമിക്കുന്ന 2 വിഭാഗത്തിലുള്ള ജനങ്ങളുണ്ട്. ഒരു വിഭാഗത്തിലുള്ള ജനങ്ങൾ സാഖ്യയോഗികൾ അല്ലെങ്കിൽ ജ്ഞാനയോഗികൾ. അവർ ജ്ഞാനം കരസ്ഥമാക്കാൻ ശ്രമിക്കുന്നു. എങ്ങനെ ജ്ഞാനം കരസ്ഥമാക്കുന്നു? ഊഹാപോഹങ്ങളിലൂടെ, തത്വജ്ഞാനങ്ങൾ, അതായത് ആധ്യാത്മികമായ ഗ്രന്ഥങ്ങളെല്ലാം പഠിച്ച് ആ തത്വജ്ഞാനപരമായിട്ടുള്ള എല്ലാം വിശകലനം ചെയ്ത് മനസ്സിലാക്കി സ്വന്തം പ്രയത്നത്തിലൂടെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ പരിശ്രമിക്കുന്നവരാണവർ. 2ാമത്തെ കൂട്ടരാണെങ്കിൽ ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നു. അവർ നേരിട്ട് ഭഗവാന്റെ സേവകൾ ചെയ്യുന്നു. അവർ ഒരാചാര്യന്റെ നിർദ്ദേശപ്രകാരം ഭഗവാനാണ് എല്ലാം എന്ന് മനസ്സിലാക്കി ഭഗവാന്റെ സേവകൾ ചെയ്യുന്നു. അവർ സ്വന്തം പ്രയത്നം നടത്തുന്നില്ല. പിന്നെയോ ഭഗവാന്റെ സേവകൾ ചെയ്ത് പരിശുദ്ധരാകാനാണ് അവർ ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള 2 കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ശ്രമിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അതിൽ പ്രഭുപാദ പറയുന്നത് സാഖ്യയോഗികൾ എന്താണ് ചെയ്യുന്നത്? സാഖ്യയോഗികൾ വളഞ്ഞ വഴിയിലൂടെ കൃഷ്ണനെ പ്രാപിക്കുന്നു. എന്ന് വെച്ചാൽ പ്രഭുപാദ പറയുന്നത് അവർ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ വേര് എന്താണ്, എവിടെയാണ്, ആരാണ് എന്ന് അന്വേഷിക്കാൻ നടക്കുന്നു. ഇതിന്റെ ഉത്ഭവസ്ഥാനം ആരാണ് ഭൗതിക പ്രപഞ്ചത്തിനെ നിയന്ത്രിക്കുന്നത്, ഇതെല്ലാം അന്വേഷിച്ചു പോകുന്നു.
അതിനാണ് അവർ വിശകലനം ചെയ്ത് പഠിക്കുന്നത്. കാരണം ഞാൻ ആരാണ്, ശരീരമാണോ അല്ല, നേതി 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 എന്നവർ പറഞ്ഞ് പോയിട്ട് അവർ അവസാനം വിഷ്ണുവിലേക്ക് എത്തുന്നു. വിഷ്ണുവാണ് എല്ലാം എന്ന് മനസ്സിലാക്കുന്നു. അതായത് ഞാൻ ശരീരമാണോ എന്ന് ആദ്യം അന്വേഷിക്കുന്നു. ശരീരമാണെങ്കിൽ ശരീരം എങ്ങനെയാണ് ശരീരം മരിച്ചു പോകുന്നത്, ശരീരം ജനിക്കുന്നത് എങ്ങനെ, മരിക്കുന്നത് എങ്ങനെ, ഇതെല്ലാം വിശകലനം ചെയ്ത് അവർ മനസ്സിലാക്കുന്നു ശരീരമല്ല ഞാൻ, അതിനുള്ളിൽ വേറൊരു പ്രാണനുണ്ട്. ആ പ്രാണൻ ആരാണ്, എന്താണ് എന്ന് അത് അന്വേഷിച്ചു പോകുന്നു. അതായത് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവ സ്ഥാനത്തിലേക്ക് അവർ ക്രമേണ അന്വേഷിച്ച് അവസാനം എല്ലാം ഭഗവാനാണ് എന്നവർ എത്തിച്ചേരുന്നു. വാസുദേവ സർവമിതി എന്ന് അവർ എത്തിച്ചേരണം. ആ ഒരു ജ്ഞാനത്തിലേക്ക് അവർ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നീട് എല്ലാം എളുപ്പമാകുന്നവർക്ക് ഭക്തിയിലേക്ക്, ഭഗവാനാണ് എല്ലാം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ഭക്തിയിലേക്ക് അവർക്ക് ഉയരാൻ സാധിക്കും. അതാണ് ജ്ഞാനയോഗികൾ, സാഖ്യയോഗികൾ. എന്നാൽ ഭക്തിയോഗികൾ അങ്ങനെയല്ല. അവർക്ക് പ്രാരംഭത്തിലേ മനസ്സിലാകുന്നു ഭഗവാനാണ് എല്ലാം എന്ന്. അതാണ് ഭക്തിയുടെ വിശേഷം. അങ്ങനെ അവർ നേരിട്ട് കൃഷ്ണനെ ആരാധിച്ച് അവർ വളരെ എളുപ്പത്തിൽ ഭഗവാനെ പ്രാപിക്കുന്നു. പക്ഷെ ഭഗവാൻ പറയുന്നത് ഇങ്ങനെയുള്ള രണ്ട് കൂട്ടരുണ്ട്. ഒരാൾ ഊഹാപോഹങ്ങളിലൂടെ അന്വേഷിച്ച് കണ്ടെത്തുന്നു. മറ്റു കൂട്ടർ ഭക്തിയോഗികൾ നേരിട്ട് ഭഗവാനെ ആരാധിക്കുന്നു. പക്ഷെ ഈ രണ്ട് കൂട്ടരിലൂടെയും ഭഗവാൻ പറയുന്നത് ആരാണെങ്കിലും ശരി, ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനായിട്ട് ഭഗവാൻ പറയുന്നത് ന കർമ്മണാമനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോസ്നുതേ നച സന്യസന ദേവാ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുന്നുമില്ല. ഭഗവാൻ പറയുന്നത് ആരൊക്കെയാണെങ്കിലും ഏത് വഴികൾ നമ്മൾ തിരഞ്ഞെടുത്താലും കർമ്മം ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്ന് ഭഗവാൻ പറയുന്നു. കാരണം കർമ്മം ചെയ്യാതിരുന്നു എന്നതുകൊണ്ട് മാത്രം ആരും ബന്ധവിമുക്തനാകുന്നില്ല, കർമ്മഫലങ്ങളിൽ നിന്ന് മോചനം നേടുന്നില്ല. അതായത് കാമ്യകർമ്മങ്ങളാണ് എല്ലാ ബന്ധനങ്ങൾക്കും കാരണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കർമ്മമേ ചെയ്യാതിരിക്കുക, അവനവന്റെ കർത്തവ്യങ്ങൾ ചെയ്യാതിരുന്നാൽ അത് നമ്മളെ ബന്ധമുക്തനാക്കുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നെയോ എന്നാലോ ഞാൻ സന്യാസം സ്വീകരിക്കുന്നു. സന്യാസം സ്വീകരിച്ചാൽ മാത്രം പൂർണ്ണത, അതായത് ഒരു ഭക്തിയോഗി എല്ലാം ഉപേക്ഷിച്ച് ഭഗവാന്റെ സേവനത്തിലേക്ക് ഇറങ്ങുന്നു. അതായത് അത് ഭഗവാനിലേക്ക് തന്നെ എത്തിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി. അപ്പോൾ സന്യാസം എന്നുള്ളത് ആ കാവ്യ വസ്ത്രങ്ങൾ ഉടുത്തത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ തന്റെ ലൗകിക ജീവിതങ്ങളെ ഉപേക്ഷിച്ചത് കൊണ്ട് മാത്രം ഒരു സന്യാസി പൂർണ്ണനാകുന്നില്ല എന്നും ഭഗവാൻ പറയുന്നു. ഇതിന് രണ്ടിനെ കുറിച്ചുമുള്ള വിശേഷണം അടുത്ത രണ്ട് ശ്ലോകങ്ങളിലായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം പ്രഭുപാദ കൊടുത്തിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കുവാൻ. ഭൗതിക ചിന്ത വ്യഗ്രരായ മനുഷ്യരുടെ ഹൃദയ ശുദ്ധീകരണത്തിന് വേണ്ടി വിധിക്കപ്പെട്ടവയാണ് ആ കർമ്മങ്ങൾ. ഈ ശുദ്ധീകരണം കൂടാതെ പെട്ടെന്ന് സന്യാസം സ്വീകരിക്കുന്നവർക്ക് അതിൽ വിജയം വരിക്കുവാൻ സാധ്യമല്ല. അപ്പോൾ പ്രഭുപാദ പറയുന്നത് ഒരാൾ പെട്ടെന്ന് സന്യാസം സ്വീകരിച്ചു, കാരണം ഈ ലൗകിക കർമ്മങ്ങളാണ് തന്നെ ബന്ധനത്തിലാക്കുന്നത്. ഈ ഭൗതിക ജീവിതം, തന്റെ ഫാമിലിയോടൊപ്പം തന്റെ കടപ്പാടുകൾ, തന്റെ കർത്തവ്യങ്ങൾ ഇതെല്ലാം അനുഷ്ഠിച്ചുകൊണ്ട് ഞാൻ എന്റെ ജീവിതം വേസ്റ്റ് ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ ഇപ്പോഴേ തന്നെ സന്യാസം സ്വീകരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ചു പോയി കഴിഞ്ഞാൽ അയാൾക്കത് ഒരിക്കലും പരിപൂർണനാകാൻ സാധ്യമല്ല എന്നാണ് പ്രഭുപാദരും ഭഗവാനും പറയുന്നത്. കാരണം എന്താണ്? കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്നത് ഭഗവാൻ പറയുന്നത് പോലെ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ആ നിഷ്കാമമായിട്ട് അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ച് നമ്മൾ പരിശുദ്ധരാകണം. കാരണം മനുഷ്യന് കർമ്മം ചെയ്ത് പരിശുദ്ധരാകാനാണ് ഭഗവാൻ വിധിച്ചിട്ടുള്ളത്. ഭഗവാന്റെ നിയമം അതാണ്. അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ച് നീ പരിശുദ്ധനാകൂ, എങ്കിൽ മാത്രമേ പരിപൂർണതയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഒരാൾ തന്റെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും എല്ലാം നിയന്ത്രിക്കാതെ പരിശുദ്ധനാകാതെ
ഒരാൾ പെട്ടെന്ന് സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? അയാളുടെ ഇന്ദ്രിയങ്ങളും മനസ്സും എല്ലാം തന്നെ അതേപോലെ ഭൗതികതയിൽ ആകൃഷ്ടരായി തന്നെ ഇരിക്കുകയാണ്. അവയെ നിയന്ത്രിക്കാനുള്ള വഴി അയാൾക്ക് അറിഞ്ഞുകൂടാ. പെട്ടെന്ന് സന്യാസം സ്വീകരിച്ച് കാവ്യ വസ്ത്രം ഉടുത്തു, പക്ഷേ അത് അപകടത്തിലേക്ക് മാത്രമേ നയിക്കുകയുള്ളൂ. കാരണം പുറമേ കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിലും അകമേ ഇന്ദ്രിയങ്ങളും മനസ്സും ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. അത് ഒരു കപടവേഷം ധരിച്ചിട്ടുള്ള ഒരു സന്യാസിയായിട്ട് മാത്രം അയാൾ മാറുമെന്നല്ലാതെ പൂർണ്ണതയിലേക്ക് അയാളെ നയിക്കുന്നില്ല. അതുകൊണ്ട് പ്രത്യേകമായിട്ട് ഭഗവാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, അവനവന്റെ കടമകൾ നിറവേറ്റുക, കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുക, അങ്ങനെ സ്വയം ശുദ്ധീകരിക്കാൻ ശ്രമിക്കുക. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിർവഹിക്കാതെ തന്നെ അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിലോ അത് വിശേഷമാണ്. എന്നാൽ അവനവന്റെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചില്ലെങ്കിലും ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലേക്ക് ഇപ്പോൾ ഇസ്കോണിൽ ബ്രഹ്മചാരികളായിട്ട് ഒരുപാട് പേർ ചേരുന്നുണ്ട്. പക്ഷെ അവർ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചേരുന്നത്. അതുവഴി എന്ത് സംഭവിക്കുന്നു? ആ സേവനങ്ങൾ ചെയ്ത് അവരുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് വിശേഷമാണ് എന്നാണ് പ്രഭുപാദ പറയുന്നത്. അതാണ് ഭഗവാനും ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഭൗതികതയിൽ തന്നെ ഇരിക്കുകയും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാതിരിക്കുകയും പക്ഷേ ലൗകികമായ കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ചു എന്ന് പറയുകയും ചെയ്യുന്നത് വിഡ്ഢിത്തമാണ്. അതിങ്ങനെയുള്ളവർക്ക് ഒരിക്കലും പരിപൂർണതയിൽ എത്തുവാൻ സാധ്യമല്ല എന്ന് പറയും. ഇനി ഈ രണ്ട് കാര്യങ്ങളും അടുത്ത രണ്ട് ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ വിശദീകരിക്കുന്നു. അതായത് എന്തുകൊണ്ട് നമുക്ക് കർമ്മം ചെയ്യാതെ ഇരുന്നു കൊണ്ട് കർമ്മത്തിന്റെ ഫലത്തെ നമുക്ക് ഇല്ലാതാക്കാൻ സാധ്യമല്ല. കർമ്മേന്ദ്രിയാണി സംയമ്യ നഹി കച്ചിക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യദേഹവശഃ കർമ്മ സർവ പ്രകൃതി ജൈർഗുണൈഹി. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് ഉളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ആകില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ഒരാൾക്ക് കർമ്മഫലത്തിൽ നിന്ന് മുക്തനാകാൻ സാധ്യമല്ല. കാരണം കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് ആകില്ല. ഒന്നുകിൽ ഭൗതികമായ കർമ്മങ്ങൾ ചെയ്ത് ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടി പ്രവർത്തിക്കും നമ്മൾ. അല്ല എന്നുണ്ടെങ്കിലോ ഭഗവാന്റെ സേവനം ഏത് വേണമെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. രണ്ട് വിധത്തിലുള്ള കർമ്മങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. ശരീരബോധത്തിൽ അല്ലെങ്കിൽ ആത്മീയ ബോധത്തിൽ ഏത് വേണമെന്ന് തിരഞ്ഞെടുക്കാം. പക്ഷേ കർമ്മം ചെയ്യാതിരിക്കാൻ സാധ്യമേ അല്ല എന്ന്. കാരണം ഭൗതികതയുടെ നിയമം അതാണ്. ജീവാത്മാവ് അങ്ങനെയാണ്. സദാസമയവും കർമ്മം ചെയ്തുകൊണ്ടിരിക്കാൻ പ്രേരിതനാകുന്നു ജീവാത്മാവ്. അതുകൊണ്ട് പറയുകയാണ് ഇവിടെ ഭഗവാൻ, കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധ്യമല്ല. കൂടാതെ ഈ പ്രകൃതിയിൽ ഈ ത്രിഗുണങ്ങൾ ഒരാളെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ത്രിഗുണങ്ങളുടെ സത്വരജസ് തമോ ഗുണങ്ങളുടെ ഗുണങ്ങൾ അതാണ്. ആ ഗുണങ്ങളാണ് ശരീരത്തെ പ്രേരിപ്പിക്കുന്നത് കർമ്മം ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഒരാൾ കർമ്മം ചെയ്യാനായിട്ട് പ്രേരിതനാകുന്നു എന്നതാണ് ഇവിടെ പറയുന്നത്. പ്രഭുപാദ പറയുന്നു, ശരീരസ്ഥനെങ്കിലും അല്ലെങ്കിലും എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നത് ജീവാത്മാവിന്റെ സ്വഭാവമാണ്. ആത്മാവിന്റെ സാന്നിധ്യം കൂടാതെ ശരീരത്തിന് ഇളകാൻ പോലും സാധ്യമല്ല. അപ്പോൾ സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും ഒരു നിമിഷം പോലും നിഷ്ക്രിയമാകാൻ വയ്യാത്തതുമാണ് ആത്മാവ്. ആത്മാവിനാൽ പ്രവർത്തിക്കപ്പെടേണ്ടുന്ന ഒരു ജഡവാഹനമാണ് ശരീരം. അതുകൊണ്ട് കൃഷ്ണാവബോധപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാത്ത പക്ഷം ആത്മാവ് മായാശക്തിയാൽ പ്രേരിതനായി ആ ഭൗതികമായ കർമ്മങ്ങളിൽ മുഴുകിയേക്കും. അതുകൊണ്ട് നമ്മൾ ഏത് കർമ്മങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് നമ്മൾ തിരഞ്ഞെടുക്കുക. അതിനനുസരിച്ച് ആ ശരീരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഭൗതിക ശക്തിയുമായുള്ള സമ്പർക്കത്താൽ ആത്മാവ് ത്രിഗുണങ്ങൾ കൈകൊള്ളുന്നു. ഇത്തരം പ്രവണഗതകളിൽ നിന്ന് ആത്മാവിനെ ശുദ്ധീകരിക്കാൻ ശാസ്ത്രവിധിക്കനുസരിച്ചുള്ള നിർദ്ദിഷ്ട കർമ്മങ്ങൾ നിറവേറ്റണം. അപ്പോൾ നമ്മളെ കുറിച്ചുള്ള അറിവ് നമുക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഭൗതിക കർമ്മങ്ങൾ ചെയ്ത് ശരീരബോധത്തിൽ ശരീരത്തിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കി കഴിഞ്ഞാൽ ജീവാത്മാവിന് ആഗ്രഹമാകുന്നു എന്ത്? സ്വയം ഇവിടെ നിന്ന് മോചിതനാകണം,
അതിനു വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ശരീരം ചെയ്യാനായിട്ട് ആരംഭിക്കുന്നു. അപ്പോൾ ഏത് വഴിക്കാണെങ്കിലും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് ആത്മാവിന്റെ ഒരു സ്വഭാവം തന്നെയാണ്. അതുകൊണ്ട് കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് സാധ്യമല്ല എന്ന്. ഇനി എന്തുകൊണ്ട് സന്യാസം സ്വീകരിക്കുന്നത് ഒരാളെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നില്ല? കർമ്മേന്ദ്രിയാണി സംയമ്യ ആസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാരഃ സ ഉച്യതേ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിപ്പിച്ചു കൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ്. കപട നാട്യക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. അതായത് കാഷായ വസ്ത്രം ധരിച്ചുകൊണ്ട് പുറമേ കാണുമ്പോൾ നമുക്ക് അയാൾ ലൗകികമായ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കാരണം അയാൾ ഒറ്റയാണ്, കാഷായ വസ്ത്രം ധരിച്ചിരിക്കുന്നു, സന്യാസി വേഷം ധരിച്ചിരിക്കുന്നു, അയാൾ വേറെ പ്രവർത്തനങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല. പക്ഷേ പുറമേ കാണുമ്പോൾ കർമ്മേന്ദ്രിയങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ലെങ്കിലും ജ്ഞാനേന്ദ്രിയങ്ങൾ, അകമേ മനസ്സും ഭൗതികമായിട്ടുള്ള മറ്റിന്ദ്രിയങ്ങളും, അതായത് കണ്ണ്, മൂക്ക്, നാവ്, ത്വക്ക് മുതലായവയെല്ലാം തന്നെ ഭൗതിക വിഷയങ്ങളിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു? പുറമേ കാണുമ്പോൾ അയാൾ വെറുതെ ഇരിക്കുകയാണ്, കാഷായ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, ഭിക്ഷ യാചിക്കുന്നുണ്ട്, അത്ര മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുന്നുള്ളൂ. അയാളുടെ മനസ്സും മറ്റിന്ദ്രിയങ്ങളും ഏത് വിഷയത്തിലാണ് വ്യാപരിക്കുന്നത് എന്ന് നമുക്കറിയാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, പ്രഭുപാദ പറയുന്നത്, കർമ്മങ്ങൾ ചെയ്ത് പരിശുദ്ധരാകാതെ നമ്മൾ സന്യാസം സ്വീകരിച്ചു എന്നതുകൊണ്ട് മാത്രം നമ്മൾ പൂർണ്ണതയിലേക്ക് നയിക്കുന്നില്ല. കാരണം നമ്മളെ കപടനാട്യക്കാരൻ എന്ന് വിളിക്കും. അങ്ങനെയുള്ള ജനങ്ങളെ, അതായത് ഇവിടെ കാണാം, സന്യാസ വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിലും കയ്യിൽ സിഗരറ്റ് ഉണ്ട്, കയ്യിൽ മൊബൈലുണ്ട്. ഇതെല്ലാം തന്നെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ പ്രേരണയാണ് കാണിക്കുന്നത്. അങ്ങനെയുള്ളവരെ കപടനാട്യക്കാരൻ എന്ന് വിളിക്കുന്നു. യസ്തിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേർജുന കർമ്മേന്ദ്രിയൈഹി കർമ്മയോഗം അസക്തഃ സ വിശിഷ്യതേ. ഇനി വേറൊരു വിധത്തിൽ പറഞ്ഞാൽ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവിച്ചുകൊണ്ട് ഭൗതികതയിൽ ഇരുന്നു കൊണ്ട് ആർക്ക് പെർഫെക്റ്റ് ആകാൻ, പൂർണ്ണതയിലേക്ക് നടക്കുവാൻ സാധിക്കും? ഭഗവാൻ പറഞ്ഞു തരുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ആത്മാർത്ഥതയുള്ള ആൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. അതായത് നമ്മളെ പോലുള്ള ജനങ്ങൾ, നമ്മൾ സമൂഹത്തിൽ ഫാമിലി ആയിട്ട് കഴിയുന്നു, നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്, ശരി, അതോടൊപ്പം നമ്മൾ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുകയും കൃഷ്ണാവബോധത്തിലൂടെ ഭൗതികമായ ഒന്നിലും ആസക്തിയില്ലാതെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉത്തമരാണ് എന്ന് ഭഗവാൻ പറയും. അപ്പോൾ ഭഗവാൻ നമുക്ക് എങ്ങനെ ലൗകിക ജീവിതത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ പരിപൂർണതയിലേക്ക് നീങ്ങുവാൻ സാധിക്കും എന്നുള്ള വഴി പറഞ്ഞു തരികയാണ്. ആത്മാർത്ഥത വേണം, മനസ്സിൽ ആത്മാർത്ഥത വേണം. അതായത് ജീവാത്മാവിനെ പരിശുദ്ധമാക്കണം എന്നുള്ള ആ ഒരു ആത്മാർത്ഥതയോടുകൂടി നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യുകയാണെങ്കിലും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഭൗതികമായിട്ടുള്ള ഒരു ആസക്തിക്കും വഴിയിലേക്ക് നയിക്കാതെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ച് കൃഷ്ണാവബോധപരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ അത്യുത്തമരാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം എന്തുകൊണ്ടാണ്? കാരണം നിയതം കുരു കർമ്മത്വം കർമ്മജ്യായോഹ്യ കർമ്മണഃ ശരീരയാത്രാപിച്ചതേ ന പ്രസിദ്ധേത കർമ്മണഃ. നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. നൈഷ്കർമ്മ്യത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധ്യമല്ല. അപ്പോൾ സന്യാസം സ്വീകരിച്ചാലും പരിശുദ്ധരായാൽ കർമ്മം ചെയ്യാതിരിക്കാൻ സാധ്യമേയല്ല. അപ്പോൾ ഇപ്പോൾ ഇസ്കോണിലെല്ലാം ചേർന്നവരാണെങ്കിലും അവർ ഭഗവാന്റെ സേവകൾ ചെയ്യുകയാണെങ്കിലും കർമ്മം ചെയ്യുന്നുണ്ട്. കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധ്യമല്ല. ഭഗവാന് വേണ്ടിയിട്ട് അവർ കർമ്മങ്ങൾ ചെയ്യുന്നു, ഭഗവാന് വേണ്ടിയിട്ട് ദാനധർമ്മങ്ങൾ സ്വീകരിക്കുന്നു, ഭഗവാന്റെ പ്രചാരണത്തിനായിക്കൊണ്ട് അവൾ പുസ്തകങ്ങളെല്ലാം അച്ചടിക്കുന്നു. അപ്പോൾ കർമ്മം ചെയ്യാതിരിക്കാനായിട്ട് ആർക്കും തന്നെ സാധ്യമല്ല. നമ്മുടെ ശരീരം നിലനിർത്താൻ പോലും കർമ്മം ചെയ്യണം. ശരി, അപ്പോൾ നമ്മൾ കർമ്മം ചെയ്യുക. എങ്ങനെ കർമ്മം ചെയ്യണം?
ഭൗതികതയിൽ ആസക്തി ഇല്ലാതെ. കാരണം നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ കർമ്മത്തിന്റെ ഫലം ഉണ്ടാകുന്നു. നമ്മൾ ജോലിക്ക് പോകുമ്പോൾ നമുക്ക് ശമ്പളം കിട്ടുന്നു, നമുക്കതിൽ ആസക്തി പാടില്ലേ? ഭഗവാൻ പറയുന്നത് അതിൽ ആസക്തി പാടില്ല. കർമ്മം ചെയ്യാൻ മാത്രമേ നമുക്ക് വിധിക്കപ്പെട്ടിട്ടുള്ളൂ. അതിന്റെ ഫലത്തിൽ ആസക്തി പാടില്ല. അതായത് ഫലം ഇനിയും കൂട്ടണം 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 എന്നുള്ള ആസക്തി. ഫലം അതായത് ശമ്പളം കൂടിക്കൂടി എനിക്ക് ഇത്രമാത്രം ഞാൻ സമ്പാദിച്ചു വെച്ചിട്ട് അതെല്ലാം സേവിങ്സ് ചെയ്തിട്ട് എനിക്ക് അതിനുശേഷം എനിക്ക് അത് വാങ്ങണം ഇത് വാങ്ങണം, ആ ആസക്തി പാടില്ല എന്ന് ഭഗവാൻ പറയുന്നു. ശരീരം നിലനിർത്താനായിട്ട് കർമ്മം ചെയ്യേണ്ടതാണ്. പക്ഷെ ഭൗതികമായ ആസക്തി ഇല്ലാതെ അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുക, അതുകൂടാതെ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങളും അങ്ങനെ നമ്മൾ പ്രവർത്തിക്കുക വഴി നമുക്ക് ക്രമേണ പരിശുദ്ധരാകാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. കൂടാതെ എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത് എന്ന് അടുത്ത ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നു. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്ത സംഗസമാചര. എന്തുകൊണ്ട് ഭഗവാൻ കർത്തവ്യമായിട്ട് കർമ്മം ചെയ്യണം, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി പാടില്ല എന്ന് പറയുന്നു? ഭഗവാൻ വീണ്ടും വീണ്ടും അത് പറയുന്നുണ്ട്. അതിന്റെ കാരണമാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയ്ക്ക് അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയേയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്. കാരണം കർമ്മത്തിന്റെ ഫലത്തെ നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ ബന്ധനസ്ഥനാക്കുന്നു. കഴിഞ്ഞ അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞു, കർമ്മണ്യേവാ അധികാരസ്തേ മാ ഫലേഷു കഥാചന മാ കർമ്മ ഫലഹേതുർഭൂർ മാതേ സംഗോസ്ത്വ കർമ്മണി. രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞത് കർമ്മണ്യേവാ അധികാരസ്തേ, കർമ്മം ചെയ്യാൻ മാത്രമേ അധികാരമുള്ളൂ നിനക്ക്. മാ ഫലേഷു കഥാചന, ഒരിക്കലും അതിന്റെ ഫലത്തെ ആഗ്രഹിക്കരുത്. കാരണം ആ കർമ്മത്തിന്റെ ഫലത്തെ നമ്മൾ ആഗ്രഹിക്കുന്നതാണ് നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കുന്നത്. നമ്മളെ എന്ന് പറഞ്ഞാൽ ജീവാത്മാവിനെ ബന്ധനത്തിലാക്കുന്നത്. അപ്പോൾ ശരീരം കൊണ്ട് കർമ്മം ചെയ്യാതിരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അവനവന്റെ കർത്തവ്യങ്ങൾ ചെയ്യുക. പക്ഷെ അതിന്റെ ഫലത്തിൽ നമ്മൾ അത് എന്റേതാണ് എന്നുള്ള ആ ഒരു ചിന്താഗതിയോടുകൂടി അതിൽ ആസക്തി പാടില്ല എന്ന് ഭഗവാൻ പറയുന്നു. ഇവിടെ അതിലും ശ്രേഷ്ഠമായിട്ട് ആ കർമ്മത്തിന്റെ ഫലത്തെ അല്ലെങ്കിൽ കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞമായിട്ട് നമ്മൾ ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അത് ശാശ്വതമായിട്ട് മുൻ ജന്മങ്ങളിലെ കർമ്മഫലങ്ങളെ കൂടെ ഇല്ലാതാക്കുന്നു. അത്രമാത്രം ശ്രേഷ്ഠമാണ് ഭഗവത് അർപ്പിതമായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി കൊണ്ട് നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. ഇപ്പോൾ മാത്രമല്ല, ഇനി ഒരിക്കലും കർമ്മഫലങ്ങൾ നമ്മളെ ബാധിക്കുന്നില്ല. കാരണം അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മമായിട്ട് പറയുന്നത്. അതുകൊണ്ട് അവനവന്റെ വിഷ്ണു പ്രീതിക്ക് വേണ്ടിയാണ് മനുഷ്യൻ കർമ്മം ചെയ്യേണ്ടത്. മറ്റു വിധത്തിലുള്ള ഏത് പ്രവൃത്തിയും ഭൗതിക ലോകത്തിൽ ബന്ധകാരണമായി തീരും. എന്തുകൊണ്ടെന്നാൽ പാപകർമ്മത്തിനും പുണ്യകർമ്മത്തിനും ഉണ്ട് പ്രതികരണങ്ങൾ. ഏതു തരം പ്രതികരണവും കർത്താവിനെ ബന്ധനത്തിൽ പെടുത്തുകയും ചെയ്തും. പാപകർമ്മങ്ങൾ നമ്മളെ നരകത്തിലേക്ക് നയിക്കുന്നു. പിന്നീട് നമുക്ക് അധമമായിട്ടുള്ള ജന്മം ലഭിക്കാനായിട്ട് ഇടവരുന്നു. പുണ്യകർമ്മങ്ങളാണെങ്കിലോ നമ്മളെ സ്വർഗലോകത്തിലേക്ക് നയിക്കുന്നു. പക്ഷേ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. പുണ്യകർമ്മത്തിന്റെ ഫലം കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് ഭൂമിയിലേക്ക് വീണ്ടും വരേണ്ടി വരും. അപ്പോൾ പാപകർമ്മമായാലും പുണ്യകർമ്മമായാലും അതിന് പ്രതിപ്രവർത്തനങ്ങളുണ്ട്. അതുകൊണ്ട് രണ്ടും വേണ്ട നമുക്ക്. എല്ലാം തന്നെ ഭഗവത് അർപ്പിതമായിട്ട് ചെയ്യുക, ഭൗതികമായ ഒരാസക്തിയും കൂടാതെ. അതിനാൽ കൃഷ്ണ പ്രീതിക്കായിക്കൊണ്ട് അല്ലെങ്കിൽ വിഷ്ണു പ്രീതിക്കായിക്കൊണ്ട് കൃഷ്ണാവബോധത്തോടെ വേണം ഏത് കർമ്മവും നിർവഹിക്കാൻ. അങ്ങനെയുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾ മുക്താവസ്ഥയിലാണ്. അങ്ങനെ നമ്മൾ ദിവസവും നമ്മുടെ എല്ലാ കർമ്മങ്ങളും കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവത് അർപ്പിതമായിട്ട് അതിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്നെന്നും പ്രതികരണമുക്തരായിട്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുന്നു.
അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സും എല്ലാം വളരെ വേഗം പരിശുദ്ധമാകുന്നു. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് വേഗം കരസ്ഥമാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന യോഗ ലാഡർ ഭഗവാനുമായിട്ട് ആ ഭക്തി യോഗത്തിലേക്ക് നമ്മളെ ഉയർത്തുന്ന, പടിപടിയായിട്ട് നമ്മളെ ഉയർത്തുന്ന ഗോവണിപ്പടിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എങ്ങനെയാണ്? നമ്മൾ ജനിക്കുന്നതോടുകൂടി ജന്മനാ ജായതേ ജന്തു, നമ്മൾ ആ മൃഗമായിട്ടുള്ള ഒരു അനിമൽ കോൺഷ്യസ്നസ്, അതായത് നമ്മുടെ അവബോധം എന്നുള്ളത് അജ്ഞാനത്തിലായിരിക്കും നമ്മൾ ജനിക്കുന്ന അവസ്ഥയിൽ. നമ്മൾ ഏതവസ്ഥയിലാണ് എന്താണ് എന്നൊന്നും അറിഞ്ഞുകൂടാ. പിന്നീട് നമ്മൾ സംസ്കാരം ചെയ്യുന്നു, നമ്മൾ നാമകരണം, അങ്ങനെ പല വിധത്തിലുള്ള സംസ്കാരങ്ങൾ, അതായത് നിയന്ത്രണ വിധേയമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുക വഴി നമ്മൾ ക്രമേണ ശാരീരികമായിട്ടുള്ള പരിശുദ്ധിയിലേക്ക് ഉയരുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കാട്ടിലെല്ലാം താമസിക്കുന്നവരെ നോക്കൂ, അവർ മൃഗങ്ങളെ പോലെ തന്നെയാണ് അവരും ജീവിക്കുന്നത്. അവരുടെ ജീവിതത്തിന് ഒരു ഉയർച്ചയുണ്ടാകുന്നില്ല, അവരുടെ കോൺഷ്യസ്നസ് ഉയരുന്നില്ല. എന്നാലോ നമ്മൾ സിറ്റിയിൽ ജീവിക്കുന്നവർ, പട്ടണത്തിലെല്ലാം ജീവിക്കുന്നവർ, അവർ സംസ്കാരത്തിലൂടെ, അവർ സ്വയം ഒരു നിയന്ത്രണ വിധേയമായ ഒരു ജീവിതത്തിലൂടെ സ്വയം പരിശുദ്ധിയിലേക്ക് ഉയരാനായിട്ട് നമുക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ജനനത്തിലൂടെ എല്ലാവരും ഒരു മൃഗതുല്യമായിട്ടുള്ള അവബോധത്തോടു കൂടിയാണ് ജനിക്കുന്നത്. പിന്നെ നമ്മൾ ഉയരുമ്പോൾ അവനവന്റെ കർമ്മഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് കർമ്മകാണ്ഡത്തോടു കൂടി ചെയ്യുന്നു. അതിലും ഉയർന്ന അവസ്ഥയാണ് സകാമ കർമ്മ യോഗ. അതായത് ഫലത്തെ ആഗ്രഹിച്ചുകൊണ്ടാണെങ്കിലും ഭഗവാനെ ഭജിക്കുന്നുണ്ട്. ഭഗവാനെ ഭജിക്കുന്നത് ഏതെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ളവർ പിന്നെയും ഉയർന്നവരാണ് എന്ന് പറയുന്നു. അതിനേക്കാൾ ഉയർന്നവരാണ് നിഷ്കാമ കർമ്മയോഗം ചെയ്യുന്നവർ. കർമ്മത്തിന്റെ ഫലത്തെ എല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് നിഷ്കാമ കർമ്മയോഗം ചെയ്യുന്നവർ. അങ്ങനെ ചെയ്യുക വഴി എന്ത് സംഭവിക്കുന്നു? നിഷ്കാമ കർമ്മയോഗം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിക്കുന്നു. ജ്ഞാനയോഗം, ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള അറിവ് നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നു. അതിലും ഉയർന്ന നിലയിലാണ് അഷ്ടാംഗയോഗം. ഹൃദയത്തിൽ പരമാത്മാവിനെ ദർശിക്കാൻ സാധിക്കുന്നു. ഏറ്റവും ഉയർന്ന ലെവലാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. അപ്പോൾ പടിപടിയായിട്ടുള്ള പ്രോഗ്രസ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ഇനി അതിലും ഉയർന്ന നിലയിലുള്ള പ്രോഗ്രസ് ഇവിടെ കാണിക്കുന്നു. അനിമൽ ലൈഫ്, അതായത് മൃഗതുല്യമായ ജീവിതത്തിൽ നിന്ന് മനുഷ്യൻ കാമ്യ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടുള്ള ജീവിതം, പിന്നീട് സകാമ കർമ്മയോഗം, പിന്നീട് നിഷ്കാമ കർമ്മയോഗം, അവിടെ സാധനാ ഭക്തികൾ ചെയ്ത് പ്രേമഭക്തിയിലേക്ക് ഉയരുക. അങ്ങനെ പടിപടിയായിട്ടുള്ള ഉയർച്ച. എന്നാൽ കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് നേരിട്ട് എലവേറ്ററിൽ കൂടി അല്ലെങ്കിൽ ലിഫ്റ്റിലൂടെ ഭഗവാനെ പ്രാപിക്കുന്നത് പോലെ ഗോവണിപ്പടി കയറാതെ നേരിട്ട് ലിഫ്റ്റിലൂടെ എങ്ങനെ നമുക്ക് മുകളിലെത്താൻ സാധിക്കും? അതാണ് എക്സ്പ്രസ് എലവേറ്റർ. കൃഷ്ണാവബോധത്തിലൂടെ നമ്മൾ സാധനാ ഭക്തി ചെയ്യുന്നു. പിന്നീട് അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗത്തിലൂടെ ഒരു ആചാര്യനെ, ഒരു ഗുരുവിനെ സമീപിച്ച് ഭഗവാനെ പ്രാപിക്കുന്നതിനുള്ള വഴികൾ നമ്മൾ കണ്ടെത്തുന്നു. അങ്ങനെ സാധനാ ഭക്തിയിലൂടെ നമ്മൾ ഭാവഭക്തിയിലേക്ക്, പിന്നെ പ്രേമഭക്തിയിലേക്ക്. അവിടെ വേറെ നടുവിൽ നിഷ്കാമ കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം അതൊന്നും തന്നെയില്ല. നേരിട്ട് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അതാണ് എലവേറ്റർ എന്ന് പറയുന്നത്. മറ്റുള്ള രണ്ട് വഴികളും ഈ എലവേറ്ററും തമ്മിൽ വ്യത്യാസമുണ്ട്. മറ്റതെല്ലാം പടിപടിയായിട്ടുള്ള ഉയർച്ചയാണ്. എന്നാൽ ഭക്തിയോഗം എന്നുള്ളത് നേരിട്ട് കൃഷ്ണനിലേക്ക് നമ്മളെ എത്തിക്കുന്നു. അപ്പോൾ കർമ്മകാണ്ഡം മുതൽ കർമ്മയോഗം വരെ, സകാമ കർമ്മം മുതൽ കർമ്മയോഗം, ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്ന നിഷ്കാമ കർമ്മയോഗം വരെയുള്ള ഉയർച്ച, അതാണ് ഇനി ഭഗവാൻ പറയുന്നത്. നേരത്തെ പറഞ്ഞത് 9ാമത്തെ ശ്ലോകത്തിൽ നേരിട്ടുള്ള കൃഷ്ണാവബോധം, കർമ്മങ്ങളെല്ലാം തന്നെ വിഷ്ണുവിനായിക്കൊണ്ട് നിങ്ങൾ ചെയ്യുക, അതുവഴി കർമ്മഫലത്തിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. പക്ഷെ അത് എല്ലാവർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഭഗവാൻ പടിപടിയായിട്ടുള്ള ആ യോഗ ലാഡർ ഇവിടെ ഭഗവാൻ പറയുകയാണ്. എങ്ങനെയാണ്? നമ്മൾ മനുഷ്യനായി ജനിക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? നമുക്ക് ഒരുപാട് കടപ്പാടുകളുണ്ട്. ഒരുപാട് പേരോട് നമുക്ക് കടപ്പാടുകളുണ്ട്. നമുക്ക് ജന്മം തന്ന അച്ഛനമ്മമാരോടുണ്ട്, ഈ സമൂഹത്തോടുണ്ട്. അതിലും ഉപരിയായിട്ട് ദേവന്മാരോട് കടപ്പാടുണ്ട്. കാരണം ദേവന്മാർ
നമ്മൾ ഈ മനുഷ്യൻ ഇവിടെ ഭൂമിയിൽ സുഖ സൗകര്യമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതെല്ലാം നമുക്ക് തരുന്നത് ദേവന്മാരാണ്. വെള്ളം, വെളിച്ചം, വായു മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് തരുന്നത് ദേവന്മാരാണ്. അപ്പൊ നമുക്ക് അവരോട് കടപ്പാടില്ലേ? തീർച്ചയായിട്ടും കടപ്പാടുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അവരെ സന്തോഷിപ്പിക്കാനുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്. അതാണ് യജ്ഞം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ യജ്ഞങ്ങൾ, ദേവന്മാരെ സന്തോഷിപ്പിക്കാനായിട്ട് യജ്ഞങ്ങൾ ചെയ്യുക വഴി എന്ത് സംഭവിക്കുന്നു? അതിൽ സന്തുഷ്ടരായിട്ടുള്ള ദേവന്മാർ നമുക്ക് വേണ്ടുന്നതെല്ലാം സമയാസമയത്ത് തരുന്നു. അങ്ങനെ നമുക്ക് കർമ്മം ചെയ്ത് ഒരു സന്തുഷ്ടമായിട്ടുള്ള ജീവിതം നയിക്കാൻ സാധിക്കുന്നു. അതാണ് കർമ്മകാണ്ഡം എന്ന് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. സന്തുഷ്ടമായിട്ടുള്ള ഒരു ജീവിതം എവിടെ? ഭൗതിക പ്രപഞ്ചത്തിൽ, ദേഹബോധത്തിൽ. അവിടെ നിന്ന് നമ്മൾ ഉയരണം. ഭഗവാനിലേക്ക് എത്താനുള്ള വഴികൾ ഇനി ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഒരു വ്യക്തി ഭൗതിക ജീവിതവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നുവെങ്കിൽ, നിഷ്കാമ കർമ്മയോഗം ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ, അവരെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണൻ യോഗ ഗോവണി, ഏറ്റവും താഴ്ന്ന ഭാഗത്ത് നിന്നും ക്രമേണ ഉയരത്തിലേക്ക് നീങ്ങുന്നതിനെ കുറിച്ചും വിവരിക്കുന്നു. അതാണ് കർമ്മകാണ്ഡം മുതൽ കർമ്മയോഗം വരെ ക്രമേണ പടിപടിയായിട്ടുള്ള ഉയർച്ച. അതാണ് ഇനി ഭഗവാൻ പറയുന്നത്. സഹയജ്ഞ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതിഃ അനേന പ്രസവിഷ്യധ്വമേഷവോസ്തിഷ്ഠ കാമധോ. സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി ദേവന്മാരെയും മനുഷ്യന്മാരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെയും ഉൽപ്പാദിപ്പിച്ച ശേഷം ഇങ്ങനെ അവരെ ആശീർവദിച്ചു. ഈ യജ്ഞത്തെ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാകുക. മോക്ഷപ്രാപ്തിക്കും സുഖ ജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഭഗവാൻ സൃഷ്ടിയുടെ ആരംഭത്തിൽ മനുഷ്യരെയും ദേവന്മാരെയും എല്ലാവരെയും സൃഷ്ടിച്ചു. അതോടൊപ്പം യജ്ഞങ്ങളും സൃഷ്ടിച്ചു. എന്തിനു വേണ്ടിയിട്ട്? ആരാണോ യജ്ഞങ്ങൾ ദേവന്മാർ യജ്ഞങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഭഗവാൻ നേരിട്ട് അവരെ അനുഗ്രഹിക്കുന്നു. മനുഷ്യരാണെങ്കിലോ ദേവന്മാർക്ക് വേണ്ടി യജ്ഞങ്ങൾ ചെയ്ത് അവരെ സന്തോഷിപ്പിക്കണം. അങ്ങനെ പരസ്പര പൂരകങ്ങളായിട്ട് വർത്തിക്കുക. മനുഷ്യർ യജ്ഞങ്ങൾ ചെയ്ത് ദേവന്മാരെ സന്തോഷിപ്പിക്കുന്നു. ദേവന്മാർ മനുഷ്യർക്ക് വേണ്ടുന്നതെല്ലാം സമയാസമയത്ത് നൽകുന്നു. മഴയും ചൂടും എല്ലാം സമയാസമയത്ത് ലഭിച്ചാൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ച് ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാനും ആ ധാന്യങ്ങൾ കൊണ്ടാണ് മനുഷ്യർ ജീവിക്കുന്നതും. അതുകൊണ്ട് ആ സമയാസമയത്ത് അതെല്ലാം ലഭിക്കുവാനുള്ള അനുഗ്രഹം ദേവന്മാരിൽ നിന്ന് നമുക്ക് വേണം. അതിനു വേണ്ടിയിട്ട് യജ്ഞങ്ങൾ ചെയ്യുക. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഹ പരസ്പരം ഭാവയന്തഃ ശ്രേയ പരമവാപ്സ്യഥ. ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരാകുമ്പോൾ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. എങ്ങനെ? ഇങ്ങനെ പരസ്പര പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടർക്കും പരമശ്രേയസ് അനുഭവിക്കാം. അപ്പോൾ ദേവന്മാരെ മനുഷ്യർ സന്തുഷ്ടരാക്കണം യജ്ഞങ്ങൾ ചെയ്ത്. അതിനാൽ ദേവന്മാർ സന്തുഷ്ടരായിട്ട് മനുഷ്യർക്ക് വേണ്ടുന്നതെല്ലാം അവർ നൽകുന്നു. അങ്ങനെ പരസ്പര പ്രീണനം ചെയ്യുക. അതാണ് സൈക്കിൾ ഓഫ് സാക്രിഫൈസ് എന്ന് പറയുന്നത്. അതായത് യജ്ഞത്തിന്റെ ആ യജ്ഞചക്രം എന്ന് പറയുന്നത് അതാണ്. അതായത് ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവ് ഉത്ഭവിക്കുന്നു. ബ്രഹ്മാവിന് ഭഗവാൻ വേദങ്ങൾ ഉപദേശിക്കുന്നു. ആ വേദങ്ങളിലുള്ളതാണ് കർമ്മകാണ്ഡം. അവനവന്റെ കർത്തവ്യങ്ങൾ ചെയ്യുക. മനുഷ്യന് കർത്തവ്യങ്ങൾ ചെയ്യുക. ആ കർത്തവ്യത്തോടൊപ്പം ആ ദേവന്മാർക്ക് വേണ്ടിയിട്ടുള്ള യജ്ഞങ്ങളും അനുഷ്ഠിക്കുക. ആ യജ്ഞങ്ങൾ അനുഷ്ഠിച്ച് സന്തുഷ്ടരായി തീർന്നാൽ ദേവന്മാരിൽ നിന്ന് നമുക്ക് മഴ ലഭിക്കുന്നു. മഴയിൽ നിന്ന് നമുക്ക് ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നു. ആ ധാന്യങ്ങൾ ഉപയോഗിച്ച് ജീവജാലങ്ങൾ ജീവിക്കുകയും അവ ഭഗവാന് സമർപ്പിക്കുകയും വേണം. അങ്ങനെ ആ സൈക്കിൾ പൂർണ്ണമാകുന്നു. കാരണം ഭഗവത് അർപ്പിതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അവിടെ താല്പര്യമായിട്ടുള്ളത്. പക്ഷേ ഈ കലികാലത്ത് അങ്ങനെയുള്ള യജ്ഞങ്ങളൊന്നും ചെയ്യാനുള്ള അനുകൂല പരിസ്ഥിതിയല്ല. അതുകൊണ്ട് ഈ കലികാലത്തെ യജ്ഞം എന്നുള്ളത് സങ്കീർത്തന യജ്ഞമാണ്. ഭഗവാൻ തന്നെ 10ാമത്തെ അധ്യായത്തിലെ ശ്ലോകങ്ങളിൽ പറഞ്ഞിരിക്കുന്നു, യജ്ഞാനാം ജപയജ്ഞോസ്മി. യജ്ഞങ്ങളിൽ വെച്ച് ഞാൻ ജപയജ്ഞമാണ്. ഭഗവാന്റെ നാമജപം ചെയ്യുന്നത് കൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ യജ്ഞത്താൽ എന്തെല്ലാം നമുക്ക് സാധിച്ചിരുന്നുവോ അതെല്ലാം നമുക്ക് സാധിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നു. യജ്ഞങ്ങളുടെ പ്രകടനത്തിലൂടെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാ പ്രവർത്തനങ്ങളും ശുദ്ധീകരിക്കപ്പെടുന്നു. യജ്ഞത്തിന്റെ പ്രകടനത്തിലൂടെ ഒരാളുടെ ഭക്ഷണ സാധനങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നു.
ഒപ്പം വിശുദ്ധീകരിക്കപ്പെട്ട ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുന്നതിലൂടെ ഒരാളുടെ നിലനിൽപ്പ് ശുദ്ധമാകും. അസ്തിത്വത്തെ ശുദ്ധീകരിക്കുന്നതിലൂടെ ബുദ്ധി ശുദ്ധമാകുന്നു. കൂടാതെ ബുദ്ധി വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ ഒരാൾക്ക് മോക്ഷപാതയെ കുറിച്ച് ചിന്തിക്കാൻ കഴിയും. കൂടാതെ ഇവയെല്ലാം കൂടിച്ചേർന്ന് ഇന്നത്തെ സമൂഹത്തിന്റെ വലിയ ആവശ്യകതയായ കൃഷ്ണാവബോധത്തിലേക്ക് നീങ്ങുവാനും സാധിക്കുന്നു. അങ്ങനെ കൃഷ്ണാവബോധത്തിലേക്ക് വഴിയൊരുക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ ആ യജ്ഞങ്ങൾ ഭഗവദർപ്പിതമായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത് വഴി അതെല്ലാം പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ അസ്തിത്വം ശുദ്ധമാക്കുന്നു. അങ്ങനെ കൃഷ്ണാവബോധത്തിലേക്ക് നമുക്ക് നീങ്ങുവാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. ആഹാരശുദ്ധൗ സത്വശുദ്ധി, സത്വശുദ്ധൗ ധ്രുവാസ്മൃതി, ധ്രുവാസ്മൃത്യാ സ്മൃതിർലാഭേ സർവഗ്രന്ഥീനാം വിപ്രമോക്ഷ. അപ്പോൾ ആഹാരം ശുദ്ധീകരിക്കുന്നു, അതിൽ നിന്ന് നമ്മുടെ അസ്തിത്വം ശുദ്ധമാകുന്നു. അസ്തിത്വം ശുദ്ധമാകുമ്പോൾ കൃഷ്ണാവബോധത്തിലേക്ക് നമുക്ക് വളരെ എളുപ്പത്തിൽ നീങ്ങുവാൻ സാധിക്കുന്നു. ഇഷ്ടാൻ ഭോഗാൻ ഹിവോ ദേവ ദാസ്യന്തേ യജ്ഞഭാവിതാഃ തൈർദത്താന പ്രായേഭ്യോ യേ ഭുങ്ക്തേസ്തേന ഏവസഃ. അങ്ങനെ ജീവിതത്തിന്റെ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്തിൽ സന്തുഷ്ടരായി അവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. ഈ അനുഗ്രഹങ്ങളെ ആ ദേവന്മാർക്ക് തിരിച്ച് സമർപ്പിക്കാതെ മുഴുവനും ആസ്വദിക്കുന്നവൻ ചോരൻ തന്നെയാണ്. അതായത് ദേവന്മാർ നമ്മുടെ കർത്തവ്യങ്ങൾ ഭഗവാൻ ദേവന്മാർക്ക് നമ്മൾ യജ്ഞങ്ങൾ സമർപ്പിക്കുന്നത് വഴി, അതായത് അവർക്ക് ഇഷ്ടമുള്ള കർമ്മങ്ങൾ ചെയ്യുക വഴി ദേവന്മാർ സന്തോഷിച്ച് നമുക്ക് വേണ്ട വിഭവങ്ങളെല്ലാം തരുന്നു. തിരിച്ച് അവ നമ്മൾ ആ ദേവന്മാർക്ക് അല്ലെങ്കിൽ ഭഗവാൻ വിഷ്ണുവിന് സമർപ്പിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം നമ്മുടെ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിൽ നമുക്ക് വേണ്ടി മാത്രം നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഭഗവാന്റെ വസ്തുവകകളെല്ലാം എടുക്കുന്ന ചോരനാണ്, കള്ളനാണ് എന്ന്. കാരണം ഭഗവാനാണ് നമുക്ക് ഇതെല്ലാം തന്നിരിക്കുന്നത്. അത് നമ്മൾ തിരിച്ച് ഭഗവാന് സമർപ്പിച്ച് പ്രസാദമായിട്ട് സ്വീകരിക്കേണ്ടത് നമ്മുടെ കടമ. കാരണം ഭഗവാൻ തന്നതിനെ നമ്മൾ അക്നോളജ് ചെയ്യുന്നു. ഭഗവാന് നമ്മൾ കടപ്പെട്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹമാണ് നമുക്ക് ഭൂമിയിൽ മഴയും വെയിലും എല്ലാം തന്നെ പ്രകാശവും വായുവും എല്ലാം തരുന്നത് ഭഗവാനാണ്. അതുകൊണ്ടാണ് നമ്മുടെ അസ്തിത്വം നിലനിൽക്കുന്നത്. നമ്മൾ തിരിച്ച് ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കാതെ നമ്മുടെ ജീവിതത്തെ കുറിച്ച് മാത്രം നമ്മൾ ചിന്തിക്കുന്നത് ഒരു കള്ളത്തരമാണ് എന്നിവിടെ പറയുന്നു. മനുഷ്യർക്ക് വിഭവങ്ങൾ യുക്തം പോലെ വിതരണം ചെയ്യാൻ ഭഗവാൻ വിഷ്ണുവിനാൽ നിയോഗിക്കപ്പെട്ടവരാണ് ദേവന്മാർ. വിധിപ്രകാരമുള്ള യജ്ഞങ്ങളാൽ അവരെ തൃപ്തിപ്പെടുത്തേണ്ടതാണ്. ആത്യന്തികമായി അതെല്ലാം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നവ തന്നെ. കാരണം ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഭഗവാന്റെ സേവകരാണ് ഈ ദേവന്മാർ. എന്തിനു വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു? ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് യഥേഷ്ടം അവർക്ക് വേണ്ടതെല്ലാം കിട്ടുവാനും അവർക്ക് ഒരു സുഖപൂർണമായ ജീവിതം നയിക്കുവാനും വേണ്ടിയിട്ട് അവർക്ക് വേണ്ടുന്നതെല്ലാം സപ്ലൈ ചെയ്യാനായിട്ട് നിയോഗിക്കപ്പെട്ടവരാണ് ഈ ദേവന്മാർ. അപ്പോൾ നമ്മുടെ കടപ്പാടാണ് അവരോടുള്ളത്. നമ്മൾക്ക് കടപ്പാടുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു നന്ദി സൂചകമായിട്ട് നമ്മൾ യജ്ഞങ്ങൾ ചെയ്ത് പൂജകൾ ചെയ്ത് അവരെ സന്തോഷിപ്പിക്കേണ്ടതാണ് എന്നിവിടെ പറയുന്നു. അതാണ് കർമ്മകാണ്ഡം എന്ന് പറയുന്നത്. കർമ്മകാണ്ഡത്തിലൂടെ നമ്മൾ അവരിൽ നിന്ന് തരുന്നതിനെ നമ്മൾ തിരിച്ച് അവർക്ക് കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുന്നു. അങ്ങനെ പരസ്പര പൂരകങ്ങളായിട്ട് നമ്മൾ ജീവിക്കേണ്ടതാണ് എന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം മനുഷ്യവർഗത്തിന്റെ എല്ലാ അത്യാവശ്യ വിഭവങ്ങളും ഭഗവാന്റെ കിങ്കരരായ ദേവന്മാരാണ് നൽകും. നമുക്ക് സൂര്യപ്രകാശമോ വായുവോ മഴയോ ഒന്നും തന്നെ ഉണ്ടാക്കാനുള്ള കഴിവ് നമുക്കില്ല. അത് ദേവന്മാർ തന്നാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതെല്ലാം സ്വീകരിക്കുന്നു. പക്ഷെ തിരിച്ചൊന്നും നൽകിയില്ലെങ്കിലോ ദേവന്മാർക്ക് സന്തോഷിക്കാനുള്ള എന്തെങ്കിലും ഒരു പൂജകൾ നമ്മൾ ചെയ്യേണ്ടതാണ് എന്നിവിടെ പറയുന്നു. അതുവഴി അവർ സന്തുഷ്ടരാകുമ്പോൾ അവർ നമുക്ക് വേണ്ടുന്നതെല്ലാം നൽകുന്നു. യജ്ഞശിഷ്ടാശിനഃ സന്തോ മുച്യന്തേ സർവകിൽബിഷൈഹി പുച്ഛതേ തേ ത്വഖം പാപ ഏപചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കപ്പെടുന്നത് കൊണ്ട്
ഭഗവത് ഭക്തന്മാർ സർവ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. അങ്ങനെ യജ്ഞം എന്ന് പറയുമ്പോൾ ഇവിടെ ഭഗവാൻ വിഷ്ണുവിന്റെ അർത്ഥവുമുണ്ട്. യജ്ഞം എന്നാൽ ഭഗവാൻ വിഷ്ണുവിന്റെ പേരുമാണ്. കൂടാതെ യജ്ഞങ്ങൾ അല്ലെങ്കിൽ ഹോമങ്ങൾ അതും ആകുന്നു. അപ്പോൾ യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന, അതായത് ഭഗവാൻ വിഷ്ണുവിന് വേണ്ടി അർപ്പിക്കുന്ന ആ നിവേദ്യത്തെ ഭക്ഷിക്കുന്നവർക്ക് എല്ലാ പാപകർമ്മങ്ങളെയും ഇല്ലാതാക്കാൻ സാധിക്കുന്നു. എന്നാൽ സ്വന്തം നാവിന്റെ രുചിക്ക് വേണ്ടി മാത്രം നമ്മൾ ആഹാരം ഉണ്ടാക്കി നമ്മൾ സ്വയം അത് ആസ്വദിക്കുമ്പോൾ പാപത്തെയാണ് ഭുജിക്കുന്നത്. കാരണം ഭഗവാൻ തന്നിട്ടുള്ള വസ്തുവകകൾ വെച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അത് നമ്മൾ ഭഗവാൻ അർപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അത് ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾ പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് ഇവിടെ പറയുന്നു. അപ്പോൾ ഭക്തന്മാർ എന്ത് ചെയ്യുന്നു? ഭഗവാന് വേണ്ടി എല്ലാം അർപ്പിച്ച് ഭഗവാന്റെ നിവേദ്യ പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കുന്നു. അന്നാദ്ഭവന്തി ഭൂതാനി പർജന്യ അതന്ന സംഭവ യജ്ഞാദ്ഭവതി പർജന്യോ യജ്ഞ കർമ്മ സമുദ്ഭവ. അന്നാദ്ഭവന്തി ഭൂതാനി, എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലം ഉണ്ടാകുന്നു. മഴ എങ്ങനെ ഉണ്ടാകുന്നു? മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും, അതായത് യജ്ഞങ്ങൾ ചെയ്ത് സന്തുഷ്ടരാകുമ്പോൾ ദേവന്മാരാണ് നമുക്ക് മഴ തരുന്നത്. അപ്പോൾ ആ യജ്ഞങ്ങളാണെങ്കിലോ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും നമ്മൾ കർമ്മം ചെയ്ത് അതുവഴി ആ ദേവന്മാരെ സന്തോഷിപ്പിക്കേണ്ടതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇന്ദ്രൻ, ചന്ദ്രൻ, വരുണൻ തുടങ്ങിയവർ ഭൗതിക കാര്യങ്ങളുടെ അധിപതികളാണ്. വായു, വെളിച്ചം, വെള്ളം മുതലായ ഭക്ഷ്യവസ്തുക്കൾ വിളയിക്കാൻ ആവശ്യമുള്ള വിഭവങ്ങൾ അവർ കനിഞ്ഞ് വേണ്ടുവോളം നൽകട്ടെ എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ദേവന്മാർക്ക് വേണ്ടി യജ്ഞാനുഷ്ഠാനങ്ങൾ ചെയ്യാൻ വേദങ്ങൾ നിർദ്ദേശിക്കുന്നത്. കൃഷ്ണ ഭഗവാനെ പൂജിക്കുമ്പോൾ അവിടുത്തെ വിഭിന്ന അവയവങ്ങൾ മാത്രമായ ദേവന്മാരും സ്വാഭാവികമായി പൂജിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ചോദിക്കുകയാണെങ്കിൽ ദേവന്മാർക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം പൂജകൾ ചെയ്യണമോ, അതോ ഭഗവാൻ വിഷ്ണുവിന് വേണ്ടി പൂജ ചെയ്താൽ മതിയോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഈ ദേവന്മാരെല്ലാവരും തന്നെ ഭഗവാന്റെ വിഭിന്ന അവയവങ്ങളാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിന്റെ വിഭിന്ന അവയവങ്ങളാണ് കൈ, കാലുകൾ, മൂക്ക്, നാവ്, ത്വക്ക് മുതലായവയെല്ലാം തന്നെ. നമ്മൾ ഈ ഓരോ അവയവങ്ങൾക്കും പ്രത്യേകം ആഹാരം കൊടുക്കുന്നില്ല. പിന്നെയോ നമ്മുടെ ശരീരത്തിലേക്ക്, വയറ്റിലേക്ക് നമ്മൾ ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും പുഷ്ടിപ്പെടുന്നു. അതുപോലെ ഭഗവാൻ വിഷ്ണുവിന്റെ വിവിധ അംഗങ്ങളാണ് ഈ ദേവന്മാരെല്ലാവരും. അപ്പോൾ ആ ഭഗവാൻ വിഷ്ണുവിനെ നമ്മൾ പൂജിച്ചു കഴിഞ്ഞാൽ വിഷ്ണുവാണ് എല്ലാത്തിനും കാരണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ദേവന്മാരുടെ എല്ലാം അധിപതി ഭഗവാൻ വിഷ്ണുവാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ നമ്മൾ പൂജിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന് സർവവും സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ആ ദേവന്മാരിലേക്കും എത്തുന്നു, അവരും സന്തുഷ്ടരാകുന്നു. അതുകൊണ്ട് ഇവിടെ പറയുന്നത് യജ്ഞം അല്ലെങ്കിൽ വിഷ്ണു എന്ന പേര് വരുന്നത്. ആ യജ്ഞം ഭഗവാന് വേണ്ടിയിട്ടുള്ള സമർപ്പണമായിട്ട് നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് വഴി ആ ദേവന്മാരും സന്തുഷ്ടരാകുന്നു. അങ്ങനെ നമ്മുടെ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കുന്നു. ആ ഭഗവാൻ വിഷ്ണുവിന്റെ പ്രസാദം കഴിക്കുന്നത് വഴി നമ്മളും പരിശുദ്ധരാകുന്നു. കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാ സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. വേദങ്ങളിൽ നിയന്ത്രിത കർമ്മ വിധികൾ വിവരിച്ചിട്ടുണ്ട്. പരമ ദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അതിനാൽ സർവവ്യാപകമായ അതീന്ദ്രിയ സത്ത വേദങ്ങളിലാണ് കുടികൊള്ളുന്നത്. അപ്പോൾ നിയന്ത്രിത കർമ്മങ്ങൾ എങ്ങനെ മനുഷ്യൻ ഇവിടെ ഭൂമിയിൽ ജനിച്ചിട്ട് എങ്ങനെ നിയന്ത്രിതമായ കർമ്മങ്ങളിലൂടെ ഭഗവാനെ ആരാധിക്കണം എന്ന് വേദങ്ങളിൽ കൊടുത്തിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് യഥാർത്ഥത്തിലുള്ള യജ്ഞം, ഇവിടെ കർമ്മകാണ്ഡത്തെ കുറിച്ചാണ് പറയുന്നത്. കാമ്യ കർമ്മങ്ങൾ ചെയ്ത് എങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് അതിന്റെ ഫലം സമർപ്പിച്ചുകൊണ്ട് എങ്ങനെ ഇവിടെ ഭൗതിക ലോകത്തിൽ സന്തുഷ്ടമായ ജീവിതം നയിക്കാം എന്നുള്ള കാര്യമാണ് ഇവിടെ ഇത്രയും ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത്. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹയഃ അഘായൂരിന്ദ്രിയ ആരാമോ മോഘം പാർത്ഥാസ ജീവതി. വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങളെ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവർ പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത്.
ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന അവന്റെ ജീവിതം ഫലമില്ലാത്തതാണ്. അപ്പോൾ നമ്മൾ മനുഷ്യ ജീവിതം കൊണ്ട് നിയന്ത്രിതമായിട്ടുള്ള ഒരു ജീവിതം നയിച്ച് മറ്റുള്ളവരെയും എല്ലാ ദേവന്മാരെയും എല്ലാം പ്രീണിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കണം. അല്ലാതെ സ്വാർത്ഥതയോടുകൂടി ജീവിക്കുകയാണെങ്കിൽ അത് നമ്മുടെ പാപം നിറഞ്ഞ ജീവിതമായിരിക്കും എന്നാണ് ഇവിടെ പറയാം. അല്ലാതെ സ്വന്തം ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി മാത്രം ജീവിക്കുക, അവനവന്റെ സന്തോഷം മാത്രം ലക്ഷ്യമാക്കുക, ഇതെല്ലാം തരുന്ന ഭഗവാനെ നമ്മൾ മറന്ന് ജീവിക്കുക, അത് പാപം നിറഞ്ഞ ഒരു ജീവിതമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇതുവരെ പറഞ്ഞത് സകാമകർമ്മം അല്ലെങ്കിൽ കർമ്മം ചെയ്യുക, അതിന്റെ ഫലം ലഭിക്കുവാൻ വേണ്ടിയിട്ട് ദേവന്മാരെ എല്ലാം സേവിക്കുക, അവരിൽ നിന്ന് അനുഗ്രഹം ലഭിച്ച് ഇവിടെ സന്തുഷ്ടമായ ഒരു ജീവിതം നയിക്കുക. എന്നാൽ ഇനി അടുത്ത സെക്ഷനിൽ ഭഗവാൻ പറയുന്നത് ഇതിനേക്കാൾ ശ്രേഷ്ഠമാണ് നിഷ്കാമ കർമ്മയോഗം. അത് നമ്മുടെ പാപകർമ്മങ്ങളെ മുഴുവനും ഇല്ലാതാക്കും. നിഷ്കാമ കർമ്മയോഗം എന്ന് പറയുമ്പോൾ കർമ്മം ചെയ്യുകയും അതിന്റെ ഫലത്തെ ആഗ്രഹിക്കാതിരിക്കുകയും അതുവഴി നമ്മുടെ പാപകർമ്മങ്ങളെ എല്ലാം തന്നെ നമ്മൾ ഇല്ലാതാക്കുന്നു, ആത്മാരാമരാകാൻ സാധിക്കുന്നു. ഒരു നിഷ്കാമ കർമ്മയോഗി തന്റെ നിർദ്ദിഷ്ട ചുമതലകൾ ഭൗതിക പ്രതിഫലം നൽകുന്നതാണ്. പക്ഷേ എനിക്ക് ഈ ജീവിതത്തിൽ ഭൗതിക ആഗ്രഹം ഒന്നുമില്ല, സ്വർഗലോകവും ആഗ്രഹിക്കുന്നില്ല, ഞാൻ ഈ ശരീരമല്ല എന്നെല്ലാം വിചാരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിക്ക് നിർദ്ദിഷ്ട ചുമതലകൾ ഉണ്ടോ? കാരണം നമ്മൾ കർത്തവ്യങ്ങൾ ചെയ്യുന്നത് പരിശുദ്ധരാകാനാണ്. പരിശുദ്ധനായി കഴിഞ്ഞാൽ പിന്നീടും നമ്മുടെ ചുമതലകൾ നിർവഹിക്കണമോ വേണ്ടയോ എന്നുള്ളതാണ് ചോദ്യം വരുന്നത്. അതിനാണ് ഭഗവാൻ ഇനി വിവരിക്കുന്നത്. കാരണം പരിശുദ്ധരാകാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത്. പരിശുദ്ധനായി ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞു, എന്നാലും നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാനുണ്ടോ? അത് അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. 3 ശ്ലോകങ്ങൾ വായിച്ചിട്ട് നമുക്ക് നിർത്താം, പിന്നീട് നാളത്തെ ക്ലാസ്സിൽ എടുക്കാം. യസ്ത്വാത്മരതിരേവ സ്യാദാത്മതൃപ്തശ്ച മാനവഃ ആത്മന്യേവ ച സന്തുഷ്ടസ്തസ്യ കാര്യം ന വിദ്യതേ. മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങൾ ഒന്നുമില്ല. അദ്ദേഹം പരിശുദ്ധനായി കഴിഞ്ഞു. അതായത് മനുഷ്യ ജീവിതം ലഭിച്ചു, ആ ജീവിതം മനുഷ്യ ശരീരം കൊണ്ട് ആത്മാവിന്റെ പുരോഗതിക്കായി ആത്മജ്ഞാനത്തിന് വേണ്ടിയിട്ട് എല്ലാ കർമ്മങ്ങളും ചെയ്ത് പരിശുദ്ധനായി, സ്വയം പരിശുദ്ധനായി താൻ ജീവാത്മാവാണ് എന്നുള്ള അവബോധത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് കർത്തവ്യങ്ങൾ ഒന്നും തന്നെ ചെയ്യാനില്ല. എങ്കിലും അദ്ദേഹം കർത്തവ്യങ്ങൾ ചെയ്തു എന്നതുകൊണ്ട് തെറ്റെന്തെങ്കിലും ഉണ്ടോ? അതുമില്ല എന്ന് ഭഗവാൻ പറയുന്നു. നൈവതസ്യ കൃതേനാർത്ഥോ നാകൃതേനേഹ കശ്ചന നാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥവ്യഭാശ്രയഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ട് ഒന്നും തന്നെയില്ല. കാരണം സ്വയം ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാലോ അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണമില്ല. ചെയ്തു എന്നത് വെച്ചുകൊണ്ട് തെറ്റൊന്നുമില്ല. എന്നാൽ അത് തനിക്ക് ജീവിക്കാനായിട്ട് ആരെങ്കിലും ആശ്രയിക്കണോ? അതുമില്ല. കാരണം താൻ ശരീരമല്ല എന്നുള്ള അവബോധത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞ ഒരു വ്യക്തിക്ക് ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ആത്മാരാമനാണ് അദ്ദേഹം. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതുമില്ല. അതുകൊണ്ട് തസ്മാത് അസക്തഃ സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പൂരുഷഃ. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, കർമ്മഫലകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക. നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിലേക്ക് എത്തിക്കും. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ആദ്യം കർമ്മകാണ്ഡത്തിന്റെ ആ ശ്ലോകങ്ങളുടെ ഇടയ്ക്ക് ഭഗവാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്നവൻ ഭഗവാന്റെ പരമപദം പോകുമെന്ന്. ഭഗവാൻ അവിടെ പറഞ്ഞത് ഈ ഭൗതിക ലോകത്തിൽ സന്തുഷ്ടനായിട്ട് ജീവിക്കാൻ സാധിക്കും. പക്ഷെ ഇവിടെ ഭഗവാൻ പറയുന്നു, നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുന്നത് കൊണ്ട്, അവനവന്റെ കർത്തവ്യങ്ങൾ എന്ന നിലയ്ക്ക് അവനവന്റെ കർമ്മം ചെയ്യുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? ആ നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിലേക്ക് പരിശുദ്ധനാക്കുന്നു. ആദ്യം നമ്മളെ അത് പരിശുദ്ധനാക്കുന്നു, ആത്മജ്ഞാനം നേടാൻ സഹായിക്കുന്നു, പിന്നീട് ഭഗവാന്റെ പരമപദം പോകാനും സാധിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. പരമപദം എന്നാൽ ഭക്തന്മാർക്ക് ഭഗവാനും
അവ്യക്തിഗതവാദികൾക്ക് മുക്തിയുമാണ്. കൃഷ്ണാവബോധത്തോടെ ശരിയായ മാർഗനിർദ്ദേശം സ്വീകരിച്ച് ഫലേച്ഛയന്യേ കൃഷ്ണന് വേണ്ടി കർമ്മം ചെയ്യുന്ന ആൾ തീർച്ചയായും ജീവിതത്തിന്റെ അത്യുത്തമ ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണ്. ഒരു നല്ല മനുഷ്യനോ അഹിംസ നിരതനോ ആകണം എന്നത് വ്യക്തിപരമായ ആഗ്രഹമാണ്. എന്നാൽ ഭഗവത് പ്രീതിക്കായി പ്രവർത്തിക്കുക എന്നത് ഫലകാംക്ഷ കൂടാതെയുള്ള കർമ്മമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനാൽ ഉപദേശിക്കപ്പെട്ട അത്യുത്കൃഷ്ടമായ കർമ്മമാണിത് എന്ന് പറയുന്നു. അതായത് അവനവന്റെ കർത്തവ്യം നിറവേറ്റുക എന്ന് മാത്രം, അതിന്റെ ഫലം ഒരിക്കലും ആഗ്രഹിക്കരുത്. അങ്ങനെയുള്ള നിഷ്കാമ കർമ്മം നമ്മളെ പരിശുദ്ധിയിലേക്ക് നയിക്കുന്നു. പിന്നീട് ക്രമേണ ഭഗവാന്റെ പരമപദത്തിലേക്കും നമ്മളെ നയിക്കുന്നു. കൃഷ്ണാവബോധം നേടിയവർ ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. ഫലത്തിൽ അവർക്ക് താല്പര്യമില്ല. പൂർണ്ണമായ അനാസക്തിയോടെയാണ് അവർ എല്ലാത്തരം പ്രവൃത്തികളിലും ഏർപ്പെടുന്നത്. അപ്പോൾ ജീവാത്മാവിനെ പരിശുദ്ധിയിലേക്ക് നയിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മമാണ് അത് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക. ഒരിക്കലും കർമ്മത്തിന്റെ ഫലത്തെ നമ്മൾ ആഗ്രഹിക്കരുത്. കർമ്മത്തിന്റെ ഫലത്തിൽ ആഗ്രഹം വരുന്നതാണ് നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കുന്നത്. ഓരോ കർമ്മവും, ഓരോ ചെറിയ ചെറിയ പ്രവൃത്തികളും നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെ ഫലത്തെ നമ്മൾ ആഗ്രഹിക്കുന്നു. എന്തായിരിക്കും അതിന്റെ റിസൾട്ട്, എന്തായിരിക്കും അതിന്റെ റിസൾട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷെ അത് നമ്മുടെ ചിലപ്പോൾ അതിന്റെ റിസൾട്ട് ശരിയല്ല എന്നുണ്ടെങ്കിൽ ആ കർമ്മം ചെയ്യാൻ തന്നെ നമ്മൾ മടിക്കുന്നു. അത് നമ്മുടെ കർത്തവ്യമാണെങ്കിലും അത് നമ്മൾ ചെയ്യാൻ മടിക്കുന്നു. പക്ഷെ അങ്ങനെ വരുമ്പോൾ അത് പാപത്തിലേക്ക് നയിക്കുന്നു. നേരെ മറിച്ച് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ഏത് കർമ്മമാണെങ്കിലും അവനവന്റെ കർത്തവ്യം എന്ന നിലയ്ക്ക് നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ ഒരിക്കലും പാപകർമ്മങ്ങൾ നമ്മളെ ബാധിക്കുന്നില്ല. അതുവഴി സ്വയം പരിശുദ്ധരാകാനും ഭഗവാനിലേക്ക് എത്താൻ സാധിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനി നാളത്തെ ക്ലാസ്സിൽ, ബാക്കിയുള്ളത് നാളത്തെ ക്ലാസ്സിൽ എടുക്കാം.